ॐ शुक्लां वरदरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये वागीशाद्या सुमनसः सर्वार्थानामुपक्रमे यं नत्वा कृतकृत्या स्युः तं नमामि गजाननम् दोर्भिर्युक्ता चतुर्भिः स्फटिकमणिमयीम् अक्षमालां दधाना हस्तेनैकेन पद्मं सिदमपि च सुगं पुस्तकं चापरेण भासा कुन्देन्दुशङ्खस्फटिकमणिनिभा भासमाना समाना सा मे वाग्देवदेयं निवसतु वदने सर्वदा सुप्रसन्ना कूजन्दं राम रामेति मधुरं मधुराक्षरम् आरुह्य कविता शाखां वन्दे वाल्मीकिकोकिलं वाल्मीकेर्मुनिसिंहस्य कवितावनचारिणः शृण्वन् रामकथानादं को नयाति परङ्गतिम् यः पिबन् सततं रामचरितामृतसागरम् अतृप्तस्तं मुनिं वन्दे प्राचेदसमकल्मषम् गोष्पदीकृतवाराशिं मशकीकृतराक्षसं रामायणमहामालारत्नं वन्दे अनिलात्मजम् अञ्जनानन्दनं वीरं जानकीशोकनाशनं कपीशम् अक्षहन्तारं वन्दे लङ्काभयङ्करम् उल्लङ्घ्य सिन्धोस्सलिलं सलीलं यशोकवह्निं जनकात्मजायाः आदाय तेनैव ददाहलङ्कां नमामि तं प्राञ्जलिराञ्जनेयम् आञ्जनेयमतिपाडलाननं कञ्चनाद्रिकमनीय विग्रहं पारिजाततरुमूलवासिनं भावयामि पवमाननन्दनम् यत्र यत्र रघुनाथकीर्तनं तत्र तत्र कृतमस्तकाञ्जलिं बाष्पवारि परिपूर्णलोचनं मारुतिं नमत राक्षसान्दगम् मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमतां वरिष्ठं वातात्मजं वानरयूथमुख्यं श्रीरामदूतं शिरसा नमामि यः कर्णाञ्जलिसम्बुडैरहरहर् सम्यक् पिबत्यादराद् वाग्मीकेर्वदनारविन्दगणितं रामायणाख्यं मधु जन्मव्याधिजराविपत्तिमरणैः अत्यन्तसोपद्रवं संसारं स विहाय गच्छति पुमान् विष्णोः पदं शाश्वतम् तदुपगतसमाससन्धियोगं सममधुरोपनतार्थवाक्यबद्धं रघुवरचरितं मुनिप्रणीतं दशशिरसश्च वधं निशामयध्वम् वाग्मीकिगिरिसम्भूता रामसागरगामिनी पुनादिभुवनं पुण्या रामायणमहानदी श्लोकसारजलाकीर्णं सर्गकल्लोलसङ्कुलं काण्डग्राहमहामीनं वन्दे रामायणार्णवम् वेदवेद्ये परे पुंसि जाते दशरथात्मजे वेदः प्राचेतसादासीद साक्षाद् रामायणात्मना वैदेही सहितं सुरद्रुमतले हैमे महामण्डपे मध्ये पुष्पगमासने मणिमये वीरासने सुस्थितम् अग्रे वाचयति प्रभञ्जनसुते तत्त्वं मुनिभ्यः परं व्याख्यान्तं
भरदादिभिः परिवृतं रामं भजे श्यामलम्। वामे भूमिसुता पुरश्च हनुमान् पश्चात् सुमित्रासुतः शत्रुघ्नो भरतश्च पार्श्वदलयोः वायवादिकोणेषु च सुग्रीवश्च विभीषणश्च युवराट् तारासुतो जाम्बवान् मध्ये नीलसरोजकोमलरुचिं रामं भजे श्यामलम्। नमोऽस्तु रामाय सलक्ष्मणाय देव्यै च तस्यै जनकात्मजायै नमोऽस्तु रुद्रेन्द्रयमानिलेभ्यः नमोऽस्तु चन्द्रार्कमरुद्गणिभ्यः। सानन्दरूपं सकलप्रबोधम् आनन्ददानामृतपारिजातम् मानुष्यपद्मेषु रविस्वरूपम् प्रणौमि तुञ्जत्तेळुमार्यपादम्। ആദിക്കലെന്റെ ഹൃദയത്തിലിരുട്ടുപോവാൻ ജ്യോതിസ്സുപോലെ ഹരി എന്നിവ രണ്ടു നാമം ബോധിച്ചു തന്ന ഗുരുവിന്നു തുണപ്പതിനായി പാദദ്വയത്തിൽ മലറിട്ടിതാ കുമ്പിടുന്നേ। ഓം ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനെ നമഃ। ओम श्री आंजनेय स्वामिने नमः। ओम नमः परम ऋषिभ्यो नमः परम ऋषिभ्यः। नारायण हरि ओम। എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ശുഭ സായാഹ്നം, സുസ്വാഗതം। രാമായണ മാസം ഇന്ന് 26 26-ാം ദിവസത്തേക്ക് ഏവർക്കും സുസ്വാഗതം। നാരായണ കോട്ടയ്ക്കകം ആഞ്ജനേയ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നടക്കുന്ന അധ്യാത്മ രാമായണം പാരായണവും പ്രഭാഷണവും, അതിലേക്ക് ഏവർക്കും സുസ്വാഗതം। ഇന്ന് 26-ാം ദിവസം തുടർച്ചയായിട്ട് നമ്മള് അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ യുദ്ധകാന്ഡമാണ് പാരായണം നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രഭാഷണം സുന്ദരകാന്ഡത്തിലാണ്। യുദ്ധകാന്ഡത്തിൽ ഇന്നലെ യുദ്ധം ആരംഭിച്ച് ആദ്യം രാവണപക്ഷത്ത് ഒരു തോൽവിയുണ്ടായി, എല്ലാവരും മടങ്ങിപ്പോയി। രാവണൻ സീതയെ വഞ്ചിക്കാനായിക്കൊണ്ട് കൃത്രിമമായി രാമന്റെ ശിരസ് എന്ന് പറഞ്ഞുകൊണ്ട് സീതയോട് പറഞ്ഞു, യുദ്ധത്തിൽ വന്നതായിട്ട് രാമനെ ഞാൻ വധിച്ചു എന്നൊക്കെ പറഞ്ഞ് മനസ്സ് മാറ്റാൻ നോക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു ദൂതൻ വന്ന് അത്യാവശ്യം രാവണനെ കൊണ്ടുപോയപ്പോൾ സരമ എന്ന വിഭീഷണ പത്നിയായിട്ടുള്ള രാക്ഷസി സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. അവര് സീതയോട് പറഞ്ഞു, ഇതെല്ലാം രാവണന്റെ മായയാണ്, സത്യമല്ല, രാമനെ കൊല്ലാൻ ഈ മൂന്ന് ലോകത്തിലും ആരുമില്ല, അതുകൊണ്ട് ധൈര്യമായിരിക്കൂ എന്ന് പറഞ്ഞ് സീതയെ ആശ്വസിപ്പിച്ചു. യുദ്ധം പിന്നീടും തുടർന്നു. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം രാത്രി യുദ്ധത്തിൽ നമ്മുടെ മേഘനാഥൻ നാഗാസ്ത്രം കൊണ്ട് രാമപക്ഷത്തുള്ള എല്ലാവരെയും വാനരന്മാരെയും എല്ലാം മോഹിപ്പിക്കുന്ന അല്ലെങ്കിൽ മോഹാത്സ്യപ്പെടുത്തുന്നതായിട്ടുള്ള ആ ഒരു അവസ്ഥ വന്നതായിരുന്ന സമയത്ത് എല്ലാവരും നാഗാസ്ത്രത്താൽ ബന്ധിക്കപ്പെട്ടപ്പോൾ സാക്ഷാൽ വിഷ്ണുവിന്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ അതിഗംഭീരമായിട്ടുള്ളൊരു രൂപത്തോടെ ഒരു പർവ്വതം, മേരുപർവ്വതം വരുന്നത് പോലെ സുവർണവർണ്ണത്തിൽ ചിറകടിച്ച് വന്ന് സമുദ്രങ്ങളെയൊക്കെ ഇളക്കി മറിച്ചു കൊണ്ടുവന്നതായിട്ടുള്ള ആ ഒരു വരവ് വർണ്ണിച്ചു. അങ്ങനെ വന്നതായിട്ടുള്ള ആ ഗരുഡന്റെ സാന്നിധ്യത്തിൽ നാഗാസ്ത്രബന്ധനം ഗർഭട്ടുപോയി. നാഗാരി രാമപാദം വണങ്ങിടിനാൻ നാഗാസ്ത്രബന്ധനം വേർപെട്ടിതപ്പോഴേ എന്ന് പറഞ്ഞ് രാമനെ വന്ന് വണങ്ങി താക്ഷ്യം ഗരുഡൻ. രാമൻ ഗരുഡനെ അനുഗ്രഹിച്ച് അയച്ചതുവരെയാണ് നമ്മൾ ഇന്നലെ വായിച്ചു നിർത്തിയത്. അതിന്റെ തുടർച്ച, ഇനി യുദ്ധം തുടരുകയാണ്.
പല കേമന്മാരായിട്ടുള്ള രാക്ഷസ വീരന്മാരെയും വധിക്കുന്നതായിട്ടുള്ള ധൂമ്രാക്ഷവധം വജ്രദംഷ്ട്രവധം അകമ്പനവധം പ്രഹസ്തവധം ഇങ്ങനെ ക്രമത്തിൽ രാവണന്റെ സേനാനായകന്മാരും മന്ത്രികളും അതുപോലെയുള്ള മന്ത്രിപുത്രന്മാരും സേനാനായക പുത്രന്മാരും തന്റെ പുത്രന്മാരും സഹോദര പുത്രന്മാരും എന്ന് പറഞ്ഞവരെല്ലാവരും ഓരോരുത്തരായി രാമന്റെയോ ലക്ഷ്മണന്റെയോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെയോ സുഗ്രീവന്റെയോ അംഗദന്റെയോ ജാംബവാന്റെയോ നീലന്റെയോ കൈകൊണ്ട് മരണം വരിക്കുന്നതായിട്ടുള്ള ഭാഗങ്ങളാണ് യുദ്ധമാണ് വർണ്ണന. നമുക്ക് വായിച്ചു വായിച്ചു പോവാം. വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അത് കൂടുതൽ വർണ്ണിക്കേണ്ട ആവശ്യമില്ല. ഓം അപ്പോ ഗരുഡൻ പോയതിനു ശേഷം എന്താണ് യുദ്ധം തുടരുന്നത് എന്നുള്ളതാണ്. 1636 വരികൾ വായിച്ചു യുദ്ധകാന്ഡത്തില്, അതിന് തുടർച്ചയായിട്ടുള്ള 37 വരി തൊട്ടാണ്. മുന്നേതിലും ബലവീര്യ വേഗങ്ങൾ പൂണ്ടുന്നതന്മാരാം കപിവരന്മാരെല്ലാം മന്നവൻ തൻ യോഗേന മരങ്ങളും കുന്നും ശിലയുമെടുത്തെറിഞ്ഞിടിനാർ. വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൻ മന്ദിരം പുക്കിരിക്കുന്നതിൻ മുന്നമേ വന്നാരവരും ഇങ്ങെന്തൊരു വിസ്മയം നന്നു നന്നെത്രയുമെന്നേ പറയാവൂ ചെന്നറിഞ്ഞിടുവിനെന്തൊരു ഘോഷം ഇതെന്നു ദശാനനൻ ചൊന്നോരനന്തരം ചെന്നു ദൂതന്മാരറിഞ്ഞു ദശാനനൻ തന്നോടു ചൊല്ലിനാർ വൃത്താന്തമൊക്കവേ. വീര്യബലവേഗവിക്രമം കൈക്കൊണ്ടു സൂര്യാത്മജാതികളായ കപികുലം ഹസ്തങ്ങൾ തോറും അലാദവും കൈക്കൊണ്ടു ഭിത്തി തൻ ഉത്തമാംഗത്തിന്മേൽ നിൽക്കുന്നോർ നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടുകാണുങ്ങളെങ്കിൽ എന്നാർത്തു പറകയും കേട്ടതില്ലേ ഭവാൻ എന്നവർ ചൊന്നതു കേട്ടു ദശാസ്യനും കോപേന ചൊല്ലിനാൻ. രാത്രി ആയതുകൊണ്ടാണ് അലാദം. അലാദം എന്ന് പറഞ്ഞാൽ തീക്കൊള്ളി എന്നാണ് അർത്ഥം. അപ്പൊ വിറകു കൊള്ളികളില് തീക്കൊള്ളികളുമൊക്കെ ആയിട്ട് പന്തം പിടിച്ചുകൊണ്ട് രാത്രിയില് മതിലിന്റെ മുകളിലും കിടക്കിന്റെ മുകളിലും ഒക്കെ മറ്റേ കോട്ടയുടെ മുകളിലും ഒക്കെ കയറിക്കൊണ്ട് വെല്ലുവിളിക്കുകയാണ്. ആണുങ്ങളാണെങ്കിൽ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് രാവണനെ വെല്ലുവിളിക്കുന്ന രംഗമാണ്. മാനവന്മാരെയും ഏറെ മതമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കിയിടുവാൻ പോക ധൂമ്രാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ. യുദ്ധം അനുഗ്രഹം ചെയ്തയച്ചാൻ അതിക്രുദ്ധനാം ധൂമ്രാക്ഷനും നടന്നിടിനാൻ ഉച്ചൈസ്തരമായ വാദ്യഘോഷത്തോടും പശ്ചിമ ഗോപുരത്തൂടെ പുറപ്പെട്ടാൻ മാരുതിയോടെതിർത്താൻ അവനും ചെന്നു ദാരുണമായതു യുദ്ധവും എത്രയും വേൽ അസി വെൺമഴു കുന്തം ശരാസനം ശൂലം മുസലം പരിഘഗദാദികൾ കൈക്കൊണ്ടു വാരണവാചിരഥങ്ങളിൽ ഉൾക്കരുത്തോടേറി രാക്ഷസവീരരും കല്ലും മരവും മലയുമായി പർവ്വതതുല്യ ശരീരികളായ കപികളും തങ്ങളിലേറ്റു പൊരുതു മരിച്ചി തൊട്ടങ്ങുമിങ്ങും മഹാവീരരായുള്ളവർ ചോരയും ആറായൊഴുകി പലവഴി ശൂരപ്രവരനമാരുതി തൽക്ഷണേ ഉന്നതമായൊരു കുന്നിൻ കൊടുമുടി തന്നെ അടർത്തി അടർത്തെടുത്തൊന്നെറിഞ്ഞിടിനാൻ തേരിൽ നിന്നാശുകതയുമെടുത്തുടൻ പാറിലം മാറു ധൂമ്രാക്ഷനും ചാടിനാൻ
തേരും കുതിരകളും പൊടിയായിതു മാരുതിക്കുള്ളിൽ വർദ്ധിച്ചിതു കോപവും രാത്രിഞ്ചരരെ ഒടുക്കി തുടങ്ങിനാൻ ആർത്തി മുഴുത്തതു കണ്ടു ധൂമ്രാക്ഷനും മാരുതിയെ ഗത കൊണ്ടടിച്ചിടിനാൻ ധീരതയോട് അതിനാകുലമെന്നിയേ പാരം വളർന്നൊരു കോപവിവശനായി മാരുതി രണ്ടാമതും നിറിഞ്ഞിടിനാൻ ധൂമ്രാക്ഷനേറുകൊണ്ടും പുരത്തിങ്കലം മാറു ചെന്നു സുഖിച്ചു വാണിടിനാൻ ശേഷിച്ച രാക്ഷസർ കോട്ടയിൽ പൊക്കിതു ഘോഷിച്ചിതങ്കനമാർ വിലാപങ്ങളും വൃത്താന്തമാഹന്ത കേട്ടു ദശാസ്യനും ചിത്തതാപത്തോടു പിന്നെയും ചൊല്ലിനാൻ വജ്രഹസ്താരി പ്രബലൻ മഹാബലൻ വജ്രദംഷ്ടൻ തന്നെ പോക യുദ്ധത്തിനായി മാനുഷ വാനരന്മാരെ ജയിച്ചഭിമാന കീർത്യാ വരികെന്നയച്ചിടിനാൻ ദക്ഷിണ ഗോപുരത്തൂടെ പുറപ്പെട്ടു ശക്രാത്മജാത്മജനോടെ നിർത്തിടിനാൻ ദുർനിമിത്തങ്ങളുണ്ടായതനാദൃത്യ ചെന്നു കവികളോടേറ്റു മഹാബലൻ വൃക്ഷശിലാശൈലവൃഷ്ടി കൊണ്ടേറ്റവും രക്ഷോവരന്മാർ മരിച്ചു മഹാരണി ഖഡ്ഗശസ്ത്രാസ്ത്രശക്തിയാദികളേറ്റേറ്റു മർക്കടന്മാരും മരിച്ചാർ അസംഖ്യമായി പത്തംഗയുക്തമായുള്ള പെരുമ്പട നക്തഞ്ചരന്മാർക്കു നഷ്ടമായി വന്നിതു രക്തനദികളൊലിച്ചു പല വഴി നൃത്തം തുടങ്ങി കബന്ധങ്ങളും ബലാൽ താരേയനും വജ്രദംഷ്ടനും തങ്ങളിൽ ഘോരമായേറ്റം പിണങ്ങി നിൽക്കും വിധൗ വാളും പറിച്ചുടൻ വജ്രദംഷ്ടൻ ഗളനാളം മുറിച്ചെറിഞ്ഞിടിനാൻ അംഗദൻ അക്കഥ കേട്ടാശു നക്തഞ്ചരാധിപൻ ഉൾക്കരുത്തേറും അകമ്പനൻ തന്നെയും വൻപടയോടുമയച്ചാനതു നേരം കമ്പമുണ്ടായിതുമേദിനിക്കന്നേരം ദുശ്യവനാരിപ്രവരൻ അകമ്പനൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ വായുതനയനോടേറ്റവനും നിജകായം വെടിഞ്ഞു കാലാലയം മേവിനാൻ മാരുതിയെ സ്തുതിച്ചു മഹാലോകരും പാരം ഭയം പെരുത്തു ദശകണ്ഠനും സഞ്ചരിച്ചാൻ നിജ രാക്ഷസസേനയിൽ പഞ്ചദ്വയാസ്യനും കണ്ടാനതു നേരം രാമേശ്വരത്തോടു സേതുവിന്മേലും ആരാമദേശാന്തം സുബേലാചലോപരി വാനരസേന പരന്നതും കോട്ടകളൂനമായി വന്നതും കണ്ടോരനന്തരം ക്ഷിപ്രം പ്രഹസ്തനെ കൊണ്ടുവരികെന്നു കൽപ്പിച്ച നേരം അവൻ വന്നു കൂപ്പിനാൻ മുഖ്യ സേനാനായകൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയൊക്കെയാണ് പ്രഹസ്തൻ. ആ പ്രഹസ്തനെ വധിക്കുന്നതാണ്. നീ അറിഞ്ഞിലയോ വൃത്താന്തമൊക്കവേ നായകന്മാർ പടയ്ക്കാറുമില്ലായികയോ ചെല്ലുന്ന രാക്ഷസവീരരെ കൊല്ലുന്നതും കണ്ടിരിക്കയില്ലിങ്ങു നാം ഞാനോ ഭവാനോ കനിഷ്ഠനോ പോർ ചെയ്തു മാനുഷവാനരന്മാരെ ഒടുക്കുവാൻ പോകുന്നതാരെന്നു ചൊൽകെന്നു കേട്ടവൻ പോകുന്നതിന്നു ഞാനെന്നു കൈകൂപ്പിനാൻ തന്നുടെ മന്ത്രികൾ നാലു പേരുള്ളവർ ചെന്നു നാലങ്കപ്പടയും വരുത്തിനാർ നാലൊന്നുലങ്കയിലുള്ള പടക്കെല്ലാം ആലംബനമാ പ്രഹസ്തൻ മഹാരഥൻ കുംഭകനും മഹാനാഥനും ദുർമുഖൻ ജംഭാരി വൈരിയാം വീരൻ സമുന്നതൻ ഇങ്ങനെയുള്ളൊരു മന്ത്രികൾ നാൽവരും തിങ്ങിന വൻപടയോടും നടന്നിതു ദുർനിമിത്തങ്ങൾ ഉണ്ടായതു കണ്ടവൻ തൻ അകതാരിൽ ഉറച്ചു
സന്നദ്ധനായി പൂർവപുരദ്വാരദേശേ പുറപ്പെട്ടു പാവകപുത്രനോടേറ്റോരനന്തരം മർക്കടന്മാർ ശിലാവൃക്ഷാചലം കൊണ്ടു രക്ഷോഗണത്തെ ഒടുക്കി തുടങ്ങിനാർ ചക്രഗഡ്ഗപ്രാസ ശക്തി ശസ്ത്രാസ്ത്രങ്ങൾ മർക്കടന്മാർക്കുമേറ്റൊക്കെ മരിക്കുന്നു ഹസ്തിവരന്മാരും അശ്വങ്ങളും ചത്തുരക്തം നദികളായൊക്കെ ഒലിക്കുന്നു അംഭോജ സംഭവനന്ദനൻ ജാമ്പവാൻ കുംഭഹനുവിനെയും ദുർമുഖനെയും കൊന്നു മഹാനാഥനെയും സമുന്നതൻ തന്നെയും പിന്നെ പ്രഹസ്തൻ മഹാരഥൻ നീലനോടേറ്റുടൻ ദ്വന്ദ്വയുദ്ധം ചെയ്തു കാലപുരിപൊക്കിരുന്നരുളിടിനാൻ സേനാപതിയും പടയും മരിച്ചതു മാനിയാം രാവണൻ കേട്ടു കോപാന്തനായി ആരെയും പോരിന്നയക്കുന്നതിൽ ഇനി നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ നമ്മോടുകൂടെയുള്ളോർകൾ പോ നേടുക നമ്മുടെ തേരും വരുത്തുകെന്നാനവൻ വെൺമതി പോലെ കുടയും പിടിപ്പിച്ചു പൊന്മയമായൊരു തേരിൽ കരേറിനാൻ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തഴകളും മുത്തുക്കുടകളും ആയിരം വാജികളെ കൊണ്ടു പൊട്ടിയ വായുവേഗം പൂണ്ട് തേരിൽ കരയേറി മേരു ശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാം ആഭരണങ്ങളും പത്തു മുഖവും ഇരുപതു കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചരനായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെട്ടാർ അന്നേരം മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കിത്തിരക്കി വടക്കു ഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തൂടെ തെരുതെരെ വിക്രമമേറിയ നക്തഞ്ചരന്മാരെ ഒക്കെ പുരോഭുവി കണ്ടു രഘുവരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്ത സംജ്ഞയ മന്ദം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു നല്ല വീരന്മാർ വരുന്നതു കാണെടോ ചൊല്ലേണമെന്നോട് ഇവരെ യഥാഗുണം എന്നതു കേട്ടു വിഭീഷണൻ രാഘവൻ തന്നോടു മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ ബാണചാപത്തോടു ബാലാർക്ക കാന്തി പൂണ്ട് ആനക്കഴുത്തിൽ വരുന്നത് അകമ്പനൻ സിംഹധ്വജം പൂണ്ട് തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തൊടും വന്നവൻ ഇന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ ആയോധനത്തിന്നു ബാണചാപങ്ങൾ പൂണ്ടായതമായൊരു തേരിൽ കരയേറി കായം വളർന്നു വിഭൂഷണം പൂണ്ട് അതികായൻ വരുന്നതു രാവണൻ തന്മകൻ പൊന്നണിഞ്ഞാനക്കഴുത്തിൽ വരുന്നവൻ ഉന്നതനേറ്റം മഹോദരൻ മന്നവ വാജിമേലേറി പരിഘം തിരിപ്പവൻ ആജിശൂരേന്ദ്രൻ വിശാലൻ നരാന്തകൻ വെള്ളരുതിന്മുകളേറി തൃശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ ത്രിശിരസ്സല്ലോ രാവണൻ തന്മകൻ മറ്റേതിനങ്ങേതു ദേവാന്തകൻ തേരിൽ വന്നതു മന്നവ കുംഭകർണാത്മജൻ കുംഭൻ അങ്ങേതവൻ തമ്പി നികുംഭൻ പരിഘായുധനല്ലോ ദേവകുലാന്തകനാകിയ രാവണൻ ഏവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു ഇത്തം വിഭീഷണൻ ചൊന്നതു കേട്ടതിനുത്തരം രാഘവൻ താനുമരുൾ ചെയ്തു യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവനിന്നു ഞാൻ എന്നരുളി ചെയ്തു നിന്നരുളും നേരം വന്ന പടയോടും ചൊന്നാന്തശാസ്യനും
എല്ലാവരും നാം ഒഴിച്ചു പോന്നാലവർ ചെല്ലും അകത്തു കടന്നൊരു ഭാഗമേ പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊൾവിൻ നിങ്ങൾ ചെന്നു ലങ്കാപുരം യുദ്ധത്തിനിന്നു ഞാൻ പോരും ഇവരോട് ശക്തിയില്ലായികയുമില്ലിതിനേതുമേ ഏവം നിയോഗിച്ച നേരം നിശാചരരേവരും ചെന്നു ലങ്കാപുരം മേവിനാർ വൃന്ദാരകാരാതി രാവണൻ വാനരവൃന്ദത്തെ എയ്തേതു തള്ളിവിട്ടിടിനാൻ വാനരേന്ദ്രന്മാർ അഭയം തരികെന്നു മാനവേന്ദ്രൻ കാൽക്ക വീണിരിടിനാർ വില്ലും ശരങ്ങളും ആശു കൈക്കൊണ്ടു കൗസല്യാതനയനും പോരിന്നൊരുമിച്ചാൻ വമ്പനായുള്ളോർ ഇവനോടു പോരിനു മുമ്പിൽ അടിയൻ അനുഗ്രഹം നൽകണം എന്നു സൗമിത്രിയും ചെന്നിരന്നീടിനാൻ മന്നവൻ താനും അരുൾ ചെയ്തി തന്നേരം വൃത്രാരിയും പോരിൽ വിത്രസ്തനായി വരും നത്തഞ്ചരേന്ദ്രനോടേറ്റാൽ അറിക നീ മായയുമുണ്ടു നിശാചരർക്കേറ്റവും ന്യായവുമില്ലവർക്കാർക്കും ഒരിക്കലും ചന്ദ്രചൂടപ്രിയനാകയുമുണ്ടവൻ ചന്ദ്രഹാസഖ്യമാം വാളുമുണ്ടായുധം എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലേണമല്ലോ കലഹത്തിനെന്നെല്ലാം ശിക്ഷിച്ചരുൾ ചെയ്തയച്ചോരനന്തരം ലക്ഷ്മണനും തൊഴുതാശു പിൻവാങ്ങിനാൻ ജാനകീ ചോരനെ കണ്ടൊരു നേരത്തു വാനരനായകനാകിയ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണിടിനാൻ ആർത്തനായി വന്നു നിശാചരനാഥനും ദക്ഷിണഹസ്തവും ഒങ്ങിപ്പറഞ്ഞിതു രക്ഷോവരനോടു മാരുതപുത്രനും നിർജരന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യമുപദ്രവിക്കുന്ന നിനക്കു വന്നെത്തുമാപത്തു കവികുലത്താലെടോ നിന്നെ അടിച്ചു കൊൽവാൻ വന്നു നിൽക്കുന്നൊരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ വിക്രമമേറിയ നിന്നുടെ പുത്രനാം അക്ഷകുമാരനെ കൊന്നതു ഞാനെടോ എന്നു പറഞ്ഞൊന്നടിച്ചാൻ കവീന്ദ്രനും നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും പിന്നെ ഉണർന്നു ചൊന്നാൻ ഇവിടേക്കിന്നു വന്ന കവികളിൽ നല്ല നല്ലോഭവാൻ നന്മ എന്തായത് എനിക്കിന്നിതുകൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യു വരാതെ ജീവിപ്പവരില്ലല്ലോ മൃത്യു വന്നീലാ നിനക്കതുകൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നു നമ്മിൽ ഇത്തിരി നേരമിന്നും പൊരുതിയിടണം എന്ന നേരത്തൊന്നടിച്ചാൻ ദശാനനൻ പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠനും നീലൻ അന്നേരം കുതികൊണ്ടു രാവണൻ മേലെ കരേറി കിരീടങ്ങൾ പത്തിലും വില്ലു തന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോടു മകുടങ്ങൾ പത്തിലും ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ പാടിത്തുടങ്ങിനാൻ നാരദനും തഥാ പാവകാസ്ത്രം കൊണ്ടു പാവകപുത്രനെ രാവണൻ ഇതുടൻ തള്ളിവിട്ടിടിനാൻ തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താൻ അതു നേരം ബാണഗണത്തെ വർഷിച്ചാൽ ഇരുവരും കാണരുതാതെ ചമഞ്ഞതു പൊർക്കളം വില്ലുമുറിച്ചു കളഞ്ഞതു ലക്ഷ്മണൻ അല്ലൽ മുഴുത്തു നിന്നു ദശകണ്ഠനും പിന്നെ മയൻ കൊടുത്തോരു വേൽ സൗമിത്രി തന്നുടെ മാറിലാം മാറു ചാട്ടിയിടിനാ അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞു സൗമിത്രിയും ശക്തിയേറ്റാശു വീണിടിനാൻ ആടലായി വീണ കുമാരനെ ചെന്നെടുത്തിയിടുവാൻ ആശു ഭാവിച്ചു ദശാനനൻ കൈലാസ ശൈലമെടുത്ത ദശാസ്യനും ബാലശരീരമിളക്കരുതാഞ്ഞിതു രാഘവൻ തന്നുടെ ഗൗരവമോർത്തതിലാഘവം പൂണ്ടിതു രാവണവീരനും
കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും മണ്ടി അണഞ്ഞു നടിച്ച അന്തശാസ്യനെ ചോറയും ഛർദ്ദിച്ചു തേരിൽ വീണാലവൻ മാരുതിദാനം കുമാരനെ തൽക്ഷണേ പുഷ്പസമാനമെടുത്തുകൊണ്ട് ആദരാൽ ചിൽപുരുഷൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ മാറും പിരിഞ്ഞു ദശമുഖൻ കയ്യിലമ്മാറുപുക്കു മയദത്തമാം ശക്തിയും ത്രൈലോക്യ നായകനാകിയ രാമനും പൗലസ്ത്യനോട് യുദ്ധം തുടങ്ങിയിടിനാൻ ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ പങ്ക്തിമുഖനോട് യുദ്ധത്തിനെന്നുടെ കണ്ടമേറിക്കൊണ്ടു നിന്നരുളിക്കൊള്ളുക കുണ്ടത എന്നിയേ കൊൽക ദശാസ്യനെ മാരുതി ചൊന്നതു കേട്ടു രഘൂത്തമൻ ആരുഹ്യതൽ കണ്ടദേശേ വിളങ്ങിനാൻ ചൊന്നാൻ ദശാനനൻ തന്നോടു രാഘവൻ നിന്നെ അടുത്തു കാൺമാൻ കൊതിച്ചേൻ തുലോ ഇന്നതിന്നാശു യോഗം വന്നിതാകയാൽ നിന്നെയും നിന്നോടുകൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചുകൊള്ളുവൻ എന്നുടെ മുമ്പിൽ അരക്ഷണം നില്ലു നീ എന്നരുൾ ചെയ്തു ശസ്ത്രാസ്ത്രങ്ങൾ തൂകിനാൻ ഒന്നിനൊന്നൊപ്പമെയ്താൻ ദശഭക്തനും ഘോരമായി വന്നിതു പോരുമന്നേരത്തു വാരാനിധിയുമിളകിമറിയുന്നു മാരുതി തന്നെയുമേതു മുറിച്ചിതു ശൂരനായോരു നിശാചരനായകൻ ശ്രീരാമദേവനും കോപം മുഴുത്തതിധീരത കൊണ്ടെടുത്തൊരു സായകം രക്ഷോവരനുടെ ഭക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാനതിദ്രുതം ആലസ്യമായിതു ബാണമേറ്റം നേരം പൗലസ്ത്യ ചാപവും വീണിതു ഭൂതലേ നത്തഞ്ചരാധിപനായ ദശാസ്യനു ശക്തിക്ഷയം കണ്ടു കുടയും കുതിരയും ചാരു കിരീടങ്ങളും കളഞ്ഞിടിനാൻ സാരഥി തന്നെയും കൊന്നുകളഞ്ഞളവാരൂഢതാപേന നിന്നു ദശാസ്യനും രാമനും രാവണൻ തന്നോടരുൾ ചെയ്താൻ ആമയം പാരം നിലക്കുണ്ടു മാനസേ പോയാലുമിന്നു ഭയപ്പെടായികേതുമേ നീ ഇനി ലങ്കയിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരുമ്പെട്ടുകൊണ്ടായോധനത്തിന്നു നാളെ വരേണം നീ കാകുൽസ്തവാക്കുകൾ കേട്ടു ഭയപ്പെട്ടു വേഗത്തിലങ്ങു നടന്നു ദശാനനൻ രാഘവാസ്ത്രം തുടരെ തുടർന്നുണ്ടെന്നൊരാകുലം കൊണ്ടു തിരിഞ്ഞു നോക്കിത്തുലോ വേപതുഗാത്രനായി മന്ദിരം പ്രാപിച്ചു താപമുണ്ടായതു ചിന്തിച്ചു മേവിനാൻ വായിച്ചതെല്ലാം വ്യക്തമാണ് അല്ലെ. രാവണന്റെ കൂടെ എല്ലാ സൈന്യവും സേനാ നായകന്മാരും ഒക്കെ കൂടി ഒന്നിച്ചു വന്നപ്പോ രാവണൻ പറഞ്ഞു എല്ലാരും കൂടി വന്ന മറ്റേ ദ്വാരങ്ങളിലൂടെ വാനരന്മാരെ കോട്ട പിടിക്കും ലങ്ക പിടിക്കും അതുകൊണ്ട് നിങ്ങളെല്ലാം തിരിച്ചു പോകും ഞാൻ മതി എന്ന് പറഞ്ഞ് യുദ്ധം ആരംഭിച്ചു. ലക്ഷ്മണൻ പറഞ്ഞു ഞാൻ ചെയ്യാം ഈ രാവണനോട് യുദ്ധം എന്ന് പറഞ്ഞപ്പോ രാമൻ പറഞ്ഞു വേണ്ട രാവണൻ മായാവിയാണ് ഇന്ദ്രനെ പോലും യുദ്ധത്തിൽ ജയിച്ചിട്ടുള്ളവനാണ് മഹാദേവന്റെ ഭക്തനാണ് പ്രിയനാണ് അങ്ങനെ ചന്ദ്രഹാസമുണ്ട് കയ്യില് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മണനെ തൽക്കാലം പിൻവാങ്ങിപ്പിച്ചു. പിന്നെ വാനരന്മാരുടെ നേതൃത്വത്തില് യുദ്ധം ആരംഭിച്ചു. ഹനുമാനും രാവണനും തമ്മിലുള്ള അടി കണ്ടു നമ്മള് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചതും മോഹാത്സ്യപ്പെട്ടതുമൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ലക്ഷ്മണൻ രാവണനോട് ചെന്ന് എതിരുണ്ട് രാവണന്റെ വില്ലെല്ലാം തകർത്ത് കളഞ്ഞു ലക്ഷ്മണൻ. ആ സമയത്ത് മയൻ എന്ന അസുരശില്പി കൊടുത്തതായിട്ടുള്ള ഒരു വേല് ശക്തി അതെടുത്ത് ലക്ഷ്മണന്റെ നേരെ പ്രയോഗിച്ചു. ലക്ഷ്മണൻ അത് തടുക്കാനായില്ല ലക്ഷ്മണന്റെ മാറിൽ ചെന്ന് തറച്ചു. ലക്ഷ്മണൻ ബോധം കെട്ട് കിടക്കണപ്പോ എന്നിട്ടും രാമൻ രാവണനോട് യുദ്ധത്തിന് പോയി. യുദ്ധത്തിൽ രാവണന്റെ ആയുധങ്ങളൊക്കെ തകർത്ത് കളഞ്ഞ് തേരും പൊടിച്ച് നിസ്സഹായനാക്കിയ ശേഷം ആ രാവണന്റെ നിസ്സഹായത കണ്ട് ഭയപ്പെട്ടു നിൽക്കുന്ന രാവണനെ കണ്ടിട്ട് രാമൻ പറയാണ്
ഇന്ന് നീ പൊക്കോ ധൈര്യമായിട്ട് ഭയപ്പെടണ്ട നാളെ തേരും ആയുധങ്ങളും ഒക്കെ ആയിട്ട് തിരിച്ചു വരൂ എന്ന് അപ്പോൾ നമുക്ക് ആ രാമന്റെ ശക്തിയിലുള്ള ആത്മവിശ്വാസം എത്രയാണെന്ന് ചിന്തിച്ചെടുക്കാവുന്നതാണ് ആ രാവണനോ ഭയപ്പെട്ട് ഭയപ്പെട്ട് തിരിഞ്ഞു നോക്കിയിട്ടാ പോയത് രാമന്റെ ബാണം പിന്നാലെ വരുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഭയപ്പെട്ട് കൊണ്ടുപോകുന്ന പോക്ക് ഇത്രയും അവസരങ്ങൾ കൊടുത്തു ഇനിയും തിരുത്താനായിക്കൊണ്ടാണ് അല്ലേ സീതയെ കൊണ്ടുവന്ന് കാൽക്കൽ വെച്ച് അഭയം ചോദിച്ചാൽ അഭയം കൊടുക്കും രാമൻ അതിനുള്ള അവസരം കൊടുത്തതാണ് പക്ഷേ ആ അവസരവും വേണ്ട പോലെ വിനിയോഗിക്കാനുള്ള ബുദ്ധി രാവണനപ്പോ ഉണ്ടായില്ല എന്നർത്ഥം അപ്പൊ ഇനി രാവണൻ തോറ്റൂല്ലോ അനുജനായിട്ട് കുംഭകർണനെ ഉണർത്തുകയാണ് അദ്ദേഹം ഉറങ്ങിയാൽ 6 മാസം കഴിഞ്ഞ് ഉണരുകയുള്ളൂ അപ്പൊ ഏതാനും ദിവസങ്ങളെ ആയിട്ട് പോയിട്ട് ഉറങ്ങാൻ തുടങ്ങിയിട്ട് ഏട്ടനെ ഉപദേശിച്ചിട്ട് പോയി ഉറങ്ങിയതാണ് എന്തായാലും നിവൃത്തിയില്ലാതെ കുംഭകർണനെ ഉണർത്തുന്ന രംഗവും ആ കുംഭകർണൻ രാവണനോട് വന്ന് ഉപദേശം കൊടുക്കുന്നതുമായിട്ട് രംഗവുമാണ് പിന്നീട് കുംഭകർണൻ വന്ന് യുദ്ധം ചെയ്യുന്നതാണ് നോക്കാം നമുക്ക് മാനവേന്ദ്രൻ പിന്നെ ലക്ഷ്മണൻ തന്നെയും വാനരരാജനാം അർക്കാത്മജനെയും രാവണബാണവിദാരിതന്മാരായ പാവകപുത്രാദിവാനരന്മാരെയും സിദ്ധൌഷധം കൊണ്ടു രക്ഷിച്ചു തന്നുട സിദ്ധാന്തമെല്ലാം അരുൾ ചെയ്തു മേവിനാൻ രാത്രിഞ്ചരേന്ദ്രനും ഭൃത്യജനത്തോടു പേർത്തും നിജാർത്ഥികളോത്തു ചൊല്ലിയിടിനാൻ നമ്മുടെ വീര്യബലങ്ങളും കീർത്തിയും നന്മയും അർത്ഥപൂരുഷകാരാദിയും നഷ്ടമായി വന്നിതൊടുങ്ങി സുഹൃതവും കഷ്ടകാലം നമുക്കാഗതം നിശ്ചയം വേദാവുതാനും അനാരണ്യഭൂപനും വേദവതിയും മഹാനന്ദികേശനും രംഭയും പിന്നെ നളകൂപരാദിയും ജംഭാരി മുമ്പം നിലിംബവരന്മാരും കുംഭോദ്ഭവാദികളായ മുനികളും ശംഭുപ്രണയിനിയാകിയ ദേവിയും പുഷ്ടതപോബലം പൊണ്ടു പാതിവ്രത്യനിഷ്ഠയോടെ മരുവുന്ന സ്ത്രീകളും സത്യമായി ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം എത്ര ആളുകളിൽ നിന്ന് രാവണൻ ശാപം വാങ്ങിച്ചു കെട്ടിയിട്ടുണ്ട് എന്നുള്ള ലിസ്റ്റാണ് എണ്ണി എണ്ണി പറഞ്ഞത് ഒന്നും എടുത്തു പറയില്ല വായിച്ചു കഴിഞ്ഞു ചിന്തിച്ചു കാൺമിൻ നമുക്കിനിയും പുനരെന്തോന്നു നല്ലോ ജയിച്ചു കൊള്ളവാണഹോ കാലാരി തുല്യനാകും കുംഭകർണനെ കാലം കളയാതുണർത്തുക നിങ്ങൾ പോയി 6 മാസം കഴിഞ്ഞെന്നി ഉണർന്നീടുമാറിൽ ഉറങ്ങിത്തുടങ്ങിയിട്ടവനും ഇന്നൊൻപതുനാളെ കഴിഞ്ഞതുള്ളൂ നിങ്ങൾ അൻപോടുണർത്തുവിൻ വല്ല പ്രകാരവും രാക്ഷസരാജനിയോഗേന ചെന്നോരോ രാക്ഷസരെല്ലാം ഉറുമ്പെട്ടുണർത്തുവാൻ ആനകദുന്ദുഭിമുഖ്യവാദ്യങ്ങളും ആനതേർ കാലാൾ കുതിരപ്പടകളും കുംഭകർണോരസി പാഞ്ഞും ആർത്തും
ജഗൽ കമ്പം വരുത്തിനാർ എന്തൊരു വിസ്മയം കുംഭസഹസ്രം ജലം ചൊരിഞ്ഞിടിനാൻ കുംഭകർണ ശ്രവണാന്തരേ പിന്നെയും കുംഭിവരന്മാരെ കൊണ്ടു നാസാരന്ദ്ര സംഭൂത രോമം പിടിച്ചു വലിപ്പിച്ചും തുമ്പിക്കരമറ്റലറിയുമാനകൾ ജംഭാരി വൈരിക്കു കമ്പമില്ലേതുമേ. കുംഭകർണന്റെ മൂക്കിലെ രോമം പിടിച്ചു വലിച്ച ആനകളുടെ തുമ്പിക്കൈ അറ്റുപോയി എന്നേ ഉള്ളൂ, മൂപ്പര് ഉണർന്നിട്ടില്ല എന്നാ. ആയിരം കുടം ജലം അദ്ദേഹത്തിന്റെ ചെവിയിലൊഴിച്ചു. വലിയ കുംഭം പോലെയുള്ള കർണമുള്ളവനാണ് കുംഭകർണൻ. അപ്പൊ എത്ര വലിയ കുംഭം പോലെയുള്ള കർണമായിരിക്കും, ചെവി ആയിരിക്കും അദ്ദേഹത്തിന്റെ. അതിൽ ആയിരം കുടം വെള്ളം ഒഴിച്ചു എന്നാ, എന്നിട്ടും കുലുക്കൂല. പിന്നീട് അതാ കൊട്ടുവായിട്ട് കൊണ്ട് ഉണർന്നു എന്നാണ്. ജൃംഭാ സമാരംഭം, ജൃംഭാ എന്ന് പറഞ്ഞാൽ കൊട്ടുവായാണ്. ജൃംഭാ സമാരംഭമോടും ഉണർന്നിതു സംഭ്രമിച്ചോടിനാർ ആശരവീരനും കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും കുംഭസഹസ്രം നിറച്ചുള്ള രക്തവും സംഭോജ്യമന്നവും കുന്നുപോലെ കണ്ടൊരിമ്പം കലർന്നെഴുന്നേറ്റിരുന്നിടിനാൻ ദ്രവ്യങ്ങളാദിയായി മറ്റുപജീവന ദ്രവ്യമെല്ലാം ഭുജിച്ചാനന്ദ ചിത്തനായി ശുദ്ധാചമനവും ചെയ്തിരിക്കും വിധവു ഭൃത്യജനങ്ങളും വന്നു വണങ്ങിനാർ. കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കേട്ടു പങ്ക്തി കണ്ടാനുജൻ. എങ്കിലോ വൈരികളെ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുവൻ എന്നിങ്ങനെ ചൊല്ലി പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെ തൊഴുതു പറഞ്ഞാനതു നേരം ജ്യേഷ്ഠനെ കണ്ടു തൊഴുതു വിടവാങ്ങി വാട്ടം വരാതെ പൊയ്ക്കൊള്ളുക നല്ലത്. ഏവം മഹോദരൻ ചൊന്നതു കേട്ടവൻ രാവണൻ തന്നെയും ചെന്നു വണങ്ങിനാൻ ഗാഢമായി ആലിംഗനം ചെയ്തിരുത്തിനാൻ ഊഢമോദം നിജസോദരൻ തന്നെയും ചിത്തേ ധരിച്ചതിൽ ഓർക്ക നീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലും ഇന്നിടോ സോദരി തന്നെ നാസാകുജങ്ങളെ ഛേദിച്ചതിന്നു ഞാൻ ജാനകീ ദേവിയെ ശ്രീരാമ ലക്ഷ്മണന്മാരറിയാതെ കണ്ട രാമസീമുനി കൊണ്ടുവന്നു വെച്ചിടിനേ. വാരിതിയിൽ ചിറകെട്ടി കടന്നവൻ പോരിന്നു വാനരസേനയുമായി വന്നു കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും എന്നെയും ഇതു മുറിച്ചാൻ ചിതശ്രമം കൊല്ലാതെ കൊന്നയച്ചാൻ അതു കാരണം അല്ലൽ മുഴുത്തു ഞാൻ നിന്നെ ഉണർത്തിനേ. മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നെ രക്ഷിച്ചു കൊള്ളേണമേ എന്നതു കേട്ടു ചൊന്നാൻ കുംഭകർണനും നന്നു നന്നെത്രയും നല്ലതേ നല്ലു കേൾ നല്ലതും തീയതും താനറിയാതവൻ നല്ലതറിഞ്ഞു ചൊല്ലുന്നവർ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളുകിലും നന്നതല്ലാതവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു. സീതയെ രാമനു നൽകുകെന്നിങ്ങനെ സോദരൻ ചൊന്നാൽ അതിനു കോപിച്ചു നീ ആട്ടിക്കളഞ്ഞതു നന്നു നന്നോർത്തുകാൻ നാട്ടിൽ നിന്നാശു വാങ്ങി ഗുണമൊക്കവേ നല്ലവണ്ണം വരും കാലമല്ലെന്നതും ചൊല്ലാമതു കൊണ്ടതും കുറ്റമല്ലിടോ നല്ലതൊരുത്തരാലും വരുത്താവതല്ലല്ലൽ വരുത്തുമാപത്തണയുന്ന നാൾ കാലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വൈരികൾ കാലവും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥപക്ഷവും അർത്ഥപുരുഷകാരാദിഭേദങ്ങളും നാലുപായങ്ങളും ആറു നയങ്ങളും മേലിൽ വരുന്നതുമൊക്കെ നിരൂപിച്ചു പഥ്യം പറയും അമാത്യനുണ്ടെങ്കിലോ ഭർത്തൃസൗഖ്യം വരും കീർത്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ളൊരമാത്യധർമ്മം വെടിഞ്ഞെങ്ങനെ രാജാവിനിഷ്ടമെന്നാൽ അതു കർണസുഖം വരുമാറു പറഞ്ഞുകൊണ്ടന്വഹം
ആത്മാഭിമാനവും ഭാവിച്ചു മൂലവിനാശം വരുമാറു നിത്യവും മൂഢരായുള്ളോരമാത്യ ജനങ്ങളിൽ നല്ലതു കാകോളമെന്നതു ചൊല്ലുവോരല്ലൽ വിഷമുണ്ടവർക്കെന്നിയില്ലല്ലോ മൂഢരാം മന്ത്രികൾ ചൊല്ലു കേട്ടിടുകിൽ നാടുമായുസ്സും കുലവും നശിച്ചുപോം നാദഭേദം കേട്ടുമോഹിച്ചു ചെന്നു ചേർന്നാതിമുഴുത്തു മരിക്കും മൃഗകുലം അഗ്നിയെ കണ്ടുമോഹിച്ചു ശലഭങ്ങൾ മഗ്നരായ അഗ്നിയിൽ വീണു മരിക്കുന്നു മത്സ്യങ്ങളും രസത്തിങ്കൽ മോഹിച്ചു ചെന്നത്തൽ പെടുന്നു ബളിശം ഗ്രസിക്കയാൽ ആഗ്രഹമൊന്നിങ്കലേറിയാൽ ആപത്തു പൊക്കുവാനാവതല്ലാതെ വണ്ണം വരും നമ്മുടെ വംശത്തിനും നല്ല നാട്ടിനും ഉന്മൂലനാശം വരുത്തുവാനായല്ലോ ജാനകി തന്നിലൊരാശയുണ്ടായതും ഞാനറിഞ്ഞേനതുരാത്രിഞ്ചരാധിപ ഇന്ദ്രിയങ്ങൾക്കു വശനായിരിപ്പവനെന്നും ആപത്തൊഴിഞ്ഞില്ലെന്നു നിർണയം ഇന്ദ്രിയഗ്രാമം ജയിച്ചിരിക്കുന്നവനൊന്നുകൊണ്ടും വരാ നൂനമാപത്തുകൾ നല്ലതല്ലെന്നങ്ങറിഞ്ഞിരിക്കെ ബലാൽ ചെല്ലുമൊന്നിങ്കലൊരുത്തൻ അഭിരുചി പൂർവജന്മാർജിതവാസനയാൽ അതിനാവതല്ലേതു അതിൻവശമായി വരും എന്നാൽ അതിങ്കൽ നിന്നാശു മനസ്സിന് തന്നെ ശാസ്ത്ര വിവേകോപദേശങ്ങൾ കൊണ്ടു വിധേയമാക്കിക്കൊണ്ടിരിപ്പവനുണ്ടോ ജഗത്തിങ്കൽ ആരാനുമോർക്ക നീ മുന്നം വിചാരകാലേ ഞാൻ ഭവാനോടു തന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യത് ബലം ഇപ്പോൾ ഉപഗതമായി വന്നിധീശ്വര കൽപ്പിതമാർക്കും തടുക്കാവതല്ലോ മാനുഷനല്ല രാമൻ പുരുഷോത്തമൻ നാനാജഗന്മയൻ നാരായണൻ പരൻ സീതയാകുന്നതു യോഗമായാ ദേവി ചേതസിനി ധരിച്ചിടുകെന്നിങ്ങനെ നിന്നോടു തന്നെ പറഞ്ഞു തന്നീലയോ മന്നവ മുന്നമേ എന്തതോറാഞ്ഞതും ഞാനൊരു നാൾ വിശാലായാം യഥാസുഖം കനനാന്തേ നരനാരായണാശ്രമേ വാഴുന്ന നേരത്തു നാരദനെ പരിതോഷേണ കണ്ടു നമസ്കരിച്ചിടിനീൻ ഏതൊരു ദിക്കിൽ നിന്നാഗതനായിതെന്നാദരവോടരുൾ ചെയ്യുക മഹാമുനി എന്തൊരു വൃത്താന്തമുള്ളു ജഗത്തിങ്കൽ അന്തരം കൂടാതരുൾ ചെയ്യുക എന്നെല്ലാം ചോദിച്ച നേരത്തു നാരദൻ എന്നോടു സാദരം ചൊന്നാൽ ഉദന്തങ്ങളൊക്കവേ രാവണ പീഡിതന്മാരായി ചമഞ്ഞൊരു ദേവകളും മുനിമാരും ഒരുമിച്ചു ദേവദേവേശനാം വിഷ്ണു ഭഗവാനെ സേവിച്ചുണർത്തിച്ചു സങ്കടമൊക്കവേ ത്രൈലോക്യ കണ്ടകനാകിയ രാവണൻ പൗലസ്ത്യപുത്രൻ അതീവ ദുഷ്ടൻ ഖലൻ ഞങ്ങളെയെല്ലാം ഉപദ്രവിച്ചിടുന്നിതെങ്ങുമിരിക്കരുതാതെ ചമഞ്ഞിതു മർത്യനാൽ എന്നിയേ മൃത്യുവില്ലെന്നതു മുക്തം വിരിഞ്ചനാൽ മുന്നമേ കൽപ്പിതം മർത്യനായി തന്നെ പിറന്നു ഭവാനിനി സത്യധർമ്മങ്ങളെ രക്ഷിക്ക വേണമേ ഇത്തമുണർത്തിച്ച നേരം മുകുന്ദനും ചിത്തകാരുണ്യം കലർന്നരുളി ചെയ്തു പൃഥ്വിയിൽ ഞാൻ അയോധ്യയാം ദശരഥപുത്രനായി വന്നു പിറന്നിനി സത്വരം നത്തഞ്ചരാധിപൻ തന്നെയും നിഗ്രഹിച്ചത്തൽ തീർത്തിയിടുവേനി ത്രിലോകത്തിങ്കൽ സത്യസങ്കൽപ്പനാമീശ്വരൻ തന്നെ ശക്തിയോടും കൂടി രാമനായി വന്നതും നിങ്ങളെയെല്ലാം ഒടുക്കും അവനിനി മംഗളം വന്നുകൂടും ജഗത്തിങ്കലും എന്നരുൾ ചെയ്തു മറഞ്ഞു മഹാമുനി നന്നായി നിരൂപിച്ചുകൊള്ളുക നീ മനസേ രാമൻ പരബ്രഹ്മമായ സനാതനൻ കോമള നിന്ദി വരദള ശ്യാമളൻ മായാമനുഷ്യവേഷം കൊണ്ട രാമനെ കായേന വാച മനസാ ഭജിക്ക നീ
ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവേടോ ഭക്തിയല്ലോ സദാ മോക്ഷപ്രദായിനി ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം സംഖ്യയില്ലാതോളമുണ്ട് അവതാരങ്ങൾ പങ്കജനേത്രനാം വിഷ്ണുവിനെങ്കിലും സംഖ്യാവതാം മതം ചൊല്ലുവൻ നിന്നുട ശങ്കയെല്ലാം അകലക്കളഞ്ഞിടുവാൻ രാമാവതാര സമമല്ലതൊന്നുമേ നാമജപത്തിനാലേ വരും മോക്ഷവും ജ്ഞാനസ്വരൂപനാകുന്ന ശിവൻ പരൻ മാനുഷാകാരനാം രാമനാകുന്നതും താരക ബ്രഹ്മമെന്നത്രേ ചൊല്ലുന്നതും ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ രാമനെ തന്നെ ഭജിച്ചു വിദ്വജ്ജനം ആമയം നൽകുന്ന സംസാരസാഗരം ലംഘിച്ചു രാമപാദത്തെയും പ്രാപിച്ചു സങ്കടം തീർത്തുകൊള്ളുന്നിതു സന്തതം ബുദ്ധ തത്വന്മാർ നിരന്തരം രാമനെ ചിത്താംബുജ തിങ്കൾ നിത്യവും ധ്യാനിച്ചു തൽ ചരിത്രങ്ങളും ചൊല്ലി നാമങ്ങളും ഉച്ചരിച്ചാത്മാനമാത്മന കണ്ടു കണ്ടച്യുതനോടു സായുജ്യവും പ്രാപിച്ചു നിശ്ചലാനന്ദേ ലയിക്കുന്നിതന്വഹം മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ നീയും ഭജിച്ചുകൊള്ളുക ആനന്ദമൂർത്തിയെ മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ നീയും ഭജിച്ചുകൊള്ളുക ആനന്ദമൂർത്തിയെ ഇന്നത്തെ പാരായണം നമുക്ക് ഇവിടെ നിർത്താം. ഇനി കുംഭകർണൻ യുദ്ധത്തിന് പോകുന്നതാണ്. അത് കഴിഞ്ഞ് കുംഭകർണവധം, നാരദൻ വന്ന് രാമനെ സ്തുതിക്കുന്നതായിട്ടുള്ള ഭാഗങ്ങൾ, അങ്ങനെ യുദ്ധം വീണ്ടും തുടരുന്നു. അതൊക്കെയാണ് അക്കഥ. അവിടെ നിൽക്കട്ടെ, നമുക്ക് സുന്ദരകാന്ഡത്തിലേക്ക് തിരിച്ചു വരാം. സുന്ദരകാന്ഡം ഇന്നലെ ഹനുമാൻ സ്വാമി രാവണന് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിയിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അതുവരെയാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയത്. തുടർന്ന് നോക്കാം. സുന്ദരകാന്ഡത്തിലെ 1046 വരി കഴിഞ്ഞിട്ടാണ് നിർത്തിയത്. വരികളാണ് 1046 വരി. ഓം ആഞ്ജനേയസ്വാമിനി നമ. ആഞ്ജനേയസ്വാമി രാവണനോട് രാക്ഷസ ബുദ്ധിയെ ഉപേക്ഷിക്കാൻ പറഞ്ഞു, എന്നിട്ട് ദൈവീ ബുദ്ധിയെ സ്വീകരിക്കാൻ പറഞ്ഞു. രാക്ഷസ ബുദ്ധിയാണ് സംസാരകാരിണി, ദൈവീ ബുദ്ധിയാണ് സംസാര മോക്ഷം നൽകുന്നത്, മോചനകാരിണി. അതുകൊണ്ട് ദൈവീ ബുദ്ധിയെ ഭജിക്കൂ, ദൈവീ സമ്പത്ത് ആർജിക്കൂ എന്നെല്ലാം പറഞ്ഞു തുടങ്ങി. ശരീരത്തിലുള്ള അഭിമാനം കൊണ്ടാണ് ഈ രാക്ഷസ ബുദ്ധി വളർന്നു വരുന്നത്, ഈ ലോകം സത്യമെന്ന് കരുതുന്നത്. ഈ ലോകം സത്യമല്ല, അത് അനിത്യമാണ്. ഈ ശരീരമല്ല ആത്മാവ്, ആത്മാവ് ഇതിനെല്ലാം ഉപരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആത്മാവ് എന്താണെന്നുള്ള ചില ലക്ഷണങ്ങളൊക്കെ സൂചിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഇനി കുറെ കൂടി എന്താ പറയുക, പ്രായോഗികമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള പല അറിവുകളും രാവണന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതാണ് അവിടെ നോക്കുന്നത്. പരമഗതി വരുവതിനും പരമൊരുപദേശവും പാർത്തു കേട്ടിടും ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരത മകതളിരിൽ അമിതധരി ഭക്തി കൊണ്ടാത്മവിശുദ്ധി
വരുമെന്നു നിർണയം. അകമലരും അകമകലും അളവതി വിശുദ്ധമായി ആശുതത്വജ്ഞാനവും ഉദിക്കും ദൃഢം. വിമലതര മനസി ഭഗവൽ തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ. അപ്പോ പരമഗതി വരാനുള്ളതായിട്ടുള്ള മാർഗം പറഞ്ഞു കൊടുക്കുകയാണ്. അനവരതം അകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരും എന്ന് നിർണയം. അനവരതം എന്ന് വെച്ചാൽ നിരന്തരമായിട്ട് ഇടതളവില്ലാതെ ആ ഭഗവാനെ ഭജിക്കുന്നത് കൊണ്ട്, ഹരിഭക്തി കൊണ്ട്. അനവരതം അകതളിരിൽ, ഉള്ളില് മനസ്സില് അമിതമായിട്ടുള്ള ഹരിഭക്തി കൊണ്ട് അന്ധകരണ ശുദ്ധി വരും. അപ്പോ ഭഗവത് ഭക്തി അതൊരു ഗംഗയാണ്, അത് നമ്മുടെ ഹൃദയത്തെ ആർദ്രമാക്കും. അതിലുള്ള അഴുക്കുകളെയൊക്കെ, എത്ര കട്ടിയുള്ള അഴുക്കാണെങ്കിലും എത്ര കാലമായിട്ടുള്ള കർമ്മവാസനകളാണെങ്കിലും അതിനെയൊക്കെ അലിയിച്ചെടുക്കും, എന്നിട്ട് അതിനെ ഒഴുക്കിക്കളയും നർത്ഥം. അതാണ് ഭക്തിയുടെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള ശക്തി. അപ്പൊ ആ ഭക്തി അന്ധകരണത്തെ ശുദ്ധമാക്കും. എന്നിട്ടോ അകമലരും അകമകലും അളവതി വിശുദ്ധമായി ആശുതത്വജ്ഞാനവും ഉദിക്കും ദൃഢം. അകമലരും, ആ അന്ധകരണമാകുന്ന മലരെ പൂവ്, അകമകലും അളവ്, പാപങ്ങളെല്ലാം അകന്നു പോകുന്നതായിട്ടുള്ള പാകത്തിന്, അങ്ങനെ എല്ലാ പാപങ്ങളും പോകുമ്പോൾ അതിവിശുദ്ധമായി അന്ധകരണം ശുദ്ധമാകുമ്പോഴോ, അപ്പോഴാണ് തത്വജ്ഞാനം ദൃഢമായിട്ട് ഉദിക്കുക. അപ്പൊ നമുക്ക് തത്വജ്ഞാനം ഉറയ്ക്കണമെങ്കിൽ അന്ധകരണ ശുദ്ധി വേണം. ഉപനിഷത്തുകളും വേദാന്തവും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും ഒക്കെ എല്ലാവർക്കും കേൾക്കാം, ചെവി കൊണ്ട് കേൾക്കാം, ബുദ്ധി കൊണ്ട് കുറെ അതിന്റെ യുക്തികളൊക്കെ മനസ്സിലാക്കാനും ആവും. പക്ഷെ അത് ഉള്ളിൽ ഉറയ്ക്കണമെങ്കിൽ എന്ത് വേണം? അത് ഉള്ളിൽ ഉറയ്ക്കണമെങ്കിൽ ഹൃദയം ശുദ്ധമാവണം, അന്ധകരണം ശുദ്ധമാവണം. അല്ലാതെ എത്ര വലിയ ആചാര്യനായിക്കോട്ടെ, എത്ര നന്നായിട്ട് ശാസ്ത്രം പറഞ്ഞു തന്നോട്ടെ, ഇവിടെ പാത്രം ശുദ്ധമല്ലെങ്കിൽ അല്ലെ, എത്ര നല്ല പാലും പിരിഞ്ഞു പോകും. പാല് ശുദ്ധമായിട്ട് കാര്യമില്ല, പാത്രം നന്നായിട്ട് കഴുകിയിട്ടുണ്ടാവണം. നല്ല ശുദ്ധമായിട്ടുള്ള പാത്രത്തിലെ പാലെടുത്തു വെക്കാനും കാച്ചാനും സൂക്ഷിക്കാനും ഒക്കെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും മാലിന്യം മതി പാല് പിരിഞ്ഞു പോകാൻ. അതുപോലെയാണ് ഈ ആത്മജ്ഞാനം എന്ന് പറയുന്നത്. എല്ലാവർക്കും ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാം, ചെവി കൊണ്ട് കേൾക്കാം ഒക്കെ ചെയ്യാം, ലോജിക്കൊക്കെ മനസ്സിലാവും എല്ലാവർക്കും. പക്ഷെ അത് ശരിക്കും നമ്മുടെ ഉള്ളിൽ അലിഞ്ഞു ചേരണമെങ്കിൽ അതിന് നമ്മുടെ അന്ധകരണ ശുദ്ധിയാണ്. അതിനാണ് ഈ ഭക്തി ഏറ്റവും പ്രധാനം. അന്ധകരണ ശുദ്ധിക്ക് ഭക്തിയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധന. അതുകൊണ്ട് ആചാര്യ ഭഗവത്പാദർ ശങ്കരാചാര്യർ തന്നെ പറഞ്ഞു, മോക്ഷകാരണ സാമഗ്രിയാം ഭക്തിരേവ ഗരീയസി. മോക്ഷസാധന സാമഗ്രികളിൽ വെച്ച്, മോക്ഷം നൽകുന്ന ഉപായങ്ങളിൽ വെച്ച്, എല്ലാ സാധനകളിലും വെച്ച് ഭക്തിരേവ ഗരീയസി, ഭക്തി തന്നെയാണ് ഗുരുത്വമേറിയത്, മഹാത്മ്യമേറിയത് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. അതുകൊണ്ട് ആ ഭക്തിയാണ് നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അകമലരും അകമകലും അളവ് അതിവിശുദ്ധമായി ആശുതത്വജ്ഞാനവും ഉദിക്കും ദൃഢം. വിമലതര മനസി ഭഗവൽ തത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ. ആ ഭക്തി കൊണ്ട് ഹൃദയം ശുദ്ധമാകുമ്പോൾ വിമലതര മനസി, ആ ഭഗവൽ തത്വവിജ്ഞാനമുണ്ടാകും, ഭഗവാനിലുള്ള വിശ്വാസം നമുക്ക് കൂടുതലായിട്ട് ഉറയ്ക്കും, നമ്മുടെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദവും അനുഭവപ്പെടും. ആ ഒരു ഭാവത്തിലിരിക്കുമ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്? രജനി ചരവന ദഹന മന്ത്രാക്ഷര ദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതി സപദി നിജ ഹൃദി വിഹായ നിത്യം മുദാ രാമപദ ധ്യാനമുള്ളിലുറയ്ക്കയും. അറിവോ ചെറുതകതളിരിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അഹന്ത വേണ്ടുന്നതാകയാൽ ആശുനി ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടി പ്രഭം വിഷ്ണുപാദാംബുജം.
അപ്പൊ ഇങ്ങനെ മനസ്സ് കൂടുതൽ കൂടുതൽ ശുദ്ധമായി വരും. രാമ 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 എന്നുള്ളതായിട്ടുള്ള മന്ത്രം എപ്പോഴും ജപിക്കുകയാണെങ്കിൽ അത് എന്താണ് ഈ മന്ത്രത്തെ വിശേഷം? രജനിചര വനദഹന മന്ത്രാക്ഷരദ്വയം. രജനിചരന്മാരാകുന്ന വനത്തിനെ ദഹിപ്പിക്കുന്ന കാട്ടുതീയാണ് രാമമന്ത്രം എന്ന് വെച്ചാൽ രാക്ഷസന്മാരെ മുഴുവൻ ദഹിപ്പിക്കുന്ന മന്ത്രമാണ് രാമ എന്നുള്ളതായിട്ടുള്ള ശബ്ദം. അപ്പൊ ആരൊക്കെ ഈ രാമനാമം എപ്പോഴും നിരന്തരം ചൊല്ലുന്നുവോ അവരുടെ ഉള്ളിലെ രാക്ഷസ സ്വഭാവങ്ങളൊക്കെ ഉന്മൂലനം ചെയ്യപ്പെടും എന്നർത്ഥം. ആ രാമനാമം ആ രണ്ടക്ഷരം ജപിക്കുകയും ലോകത്തിനോടുള്ളതായിട്ടുള്ള രതി ഹൃദയത്തില് വിഹായ വെടിഞ്ഞിട്ട് എന്നും രാമപദ ധ്യാനമുള്ളിൽ ഉറയ്ക്കുകയും രാമന്റെ പാദത്തെ നിരന്തരം ധ്യാനിക്കുകയും ചെയ്യുക, അതാണ് അറിവ് അല്പമെങ്കിലുമുള്ള പുരുഷൻ വേണ്ടത്. അല്പമെങ്കിലും വിവേകമുള്ളവർ ചെയ്യേണ്ട കാര്യം ഇതാണ്. മനുഷ്യത്വമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിവേകമുണ്ടെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് നീ വേഗം എന്ത് ചെയ്യണം? ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടി പ്രഭം വിഷ്ണു പാദാംബുജം. ഈ വിഷ്ണുവിന്റെ പാദാംബുജത്തെ ഭജ. ഭജ എന്ന് പറഞ്ഞാൽ നീ ഭജിച്ചാലും, ത്വം ഭജ എന്നർത്ഥമാണ്. അപ്പൊ നീ ആ ഭഗവാന്റെ പാദങ്ങളെ ഭജിച്ചാലും. മധുമഥന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടോ. ആ മധുമഥനൻ എന്ന് പറഞ്ഞാൽ മധുസൂദനൻ തന്നെ ഭഗവാൻ. അദ്ദേഹത്തിന്റെ പാദകമലങ്ങളെ അതിന്റെ രണ്ടിനെയും ചരണ സരസിജ യുഗളം നിന്റെ മൗഢ്യം കളഞ്ഞു നിന്റെ അറിവില്ലായ്മ വെടിഞ്ഞ് നീ ഭജിക്കൂ. രാമപാദങ്ങളെ ഭജിക്കൂ. ആ മധുസൂദനന്റെ പാദങ്ങളെ ഭജിക്കൂ. കുസൃതികളും ഇനി മനസ്സി കനിവൊടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കൂ നീ. നിന്റെ കുസൃതികൾ എന്ന് പറഞ്ഞാൽ നിന്റെ ചാപല്യങ്ങൾ, നിന്റെ രാക്ഷസ സ്വഭാവം, ഇതെല്ലാം നീ വെടിഞ്ഞിട്ട് നീ വൈകുണ്ഠത്തെ പ്രാപിക്കാനുള്ള വഴി നോക്കൂ. പരധന കളത്ര മോഹേന നിത്യം മൃത പാപമാർജിച്ചു കീഴ്പോട്ടു വീണു വീണീടൊലാം. അന്യന്റെ ധനവും ഭാര്യയെയും ആഗ്രഹിച്ച് ഇനിയും നീ അതപ്പതിക്കരുത്. പാപമാർജിച്ച് പാപമാർജിച്ച് നളിന ദള നയനം അഖിലേശ്വരം മാധവം നാരായണം ശരണാഗത വത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തി വിശ്വാസേന സേവിക്ക സന്തതം. നാരായണനെ വിശേഷിപ്പിച്ച പദങ്ങളാണെല്ലാം. ആ ഭഗവാനെ നീ ഭക്തി വിശ്വാസങ്ങളോട് നിരന്തരം സേവിക്കൂ. ശരണമിതി ചരണ കമലേ പതിച്ചിടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷമനവധി ചടിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീവണ്ണമില്ല മറ്റാർക്കുമേ. നീ ശരണം പറഞ്ഞുകൊണ്ട് ശരണം പ്രാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ പതിച്ചാല് നിന്റെ ഉള്ളിലെ ശത്രുഭാവത്തെയൊക്കെ നീ ത്യജിച്ച് സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ ചേർന്ന് ശരണം പ്രാപിച്ചാൽ നീ എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും ഇതുപോലെ കാരുണ്യമുള്ളൊരു മൂർത്തി രാമനെ പോലെ വേറൊരാള് ഇല്ല എന്നാണ് പറയുന്നത്. രഘുപതിയെ മനസ്സി കരുതുകിൽ അവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ സനകമുഖ മുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. ആ രാമനെ മനസ്സിൽ കരുതുന്നവന് പിന്നൊരു ജന്മമുണ്ടാകില്ല എന്നത് സനകാദി മുനികളും ബ്രഹ്മാവുമെല്ലാം സമ്മതിച്ചിട്ടുള്ള കാര്യമാണ് എന്നാണ്. വിരിഞ്ചാതി സമ്മതം. ഞാൻ വെറുതെ പറയുന്നതല്ല, എന്റെ അഭിപ്രായം പറയുന്നതല്ല, ഈ പറയുന്ന പൂർവികരായ ബ്രഹ്മദേവനും സനകാദി ഋഷീശ്വരന്മാർക്കും ഒക്കെ സമ്മതമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയുടെ വാക്കുകൾ അദ്ദേഹം പറഞ്ഞ് ഉപസംഹരിച്ചു രാവണൻ കോപിക്കുന്ന രംഗം. അമൃത സമവചനം ഇതി പവന തനയോദിതം അത്യന്തരോഷേണ കേട്ടു ദശാനനൻ നയനമിരുപതിലുമത കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിടിനാൻ.
പത്ത് തലയിൽ ഇരുപത് കണ്ണുകളിലും അഗ്നി ജ്വലിക്കുന്നത് പോലെ ക്രോധത്തോടുകൂടി അട്ടഹസിക്കുകയാണ് രാവണൻ എന്ന് പറയാം. തില സദൃശമിവനയിനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. തില സദൃശം എന്ന് പറഞ്ഞാൽ എള്ളിന്റെ പ്രായത്തിൽ എൺമണി പ്രായമായിട്ട് അവനെ കഷ്ണം കഷ്ണമായിട്ട് വെട്ടി നുറുക്കി ഇത്രയും ധിക്കാരം വേറൊരാൾക്ക് കണ്ടിട്ടില്ല എന്നടഭൂവിടിവോടൊപ്പമിരുന്നു മാ മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ചൊല്ലുമോ. എന്റെ സമീപത്ത് വേറൊരാൾക്കും ധൈര്യം വരില്ല. ഭയവും ഒരു വിനയവും ഇവനു കാണാനില്ല പാപിയായോരു ദുഷ്ടാത്മാ ഷഠനിവൻ. കഥയമമ കഥയമമ രാമനെന്നാരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരടോ. അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. പറയടാ പറയടാ എന്ന് പറയുന്നു. കഥയമമ കഥയമ ആരടാ അവര്? രാമനാര്? ലക്ഷ്മണനാര്? ആരാണ് ഈ സുഗ്രീവൻ? അവരെ മൂന്ന് പേരെയും സീതയെയും നിന്നെയും വെട്ടിക്കൊല്ലും എന്നാ പറയണം. ദശവദന വചനമിതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിനാൻ. ഹനുമാൻ സ്വാമിക്കും കോപമായി. അദ്ദേഹം പറയുന്നത് നോക്കൂ, രാവണനെ എത്ര നിസ്സാരനായിട്ടാണ് കാണുന്നത് നോക്കൂ. നീനവു തവ മനസ്സി പെരുതെത്രയും നന്നു നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചര കുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാർ ഒരുമിച്ചെതിർത്തിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ. പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോടു കശ്മല. നിന്നെ പോലെയുള്ള നൂറു നൂറായിരം രാവണന്മാര് എന്റെ മുമ്പിൽ വന്നിട്ട് നിന്നാൽ എന്റെ ചെറുവിരൽക്ക് പോരാ, പിന്നെ നീ എന്ത് ചെയ്യും കശ്മല എന്ന്. രാവണ സദസ്സിലിരുന്ന് ഏകനായിരിക്കുന്ന ബന്ധനസ്ഥനായിരിക്കുന്ന ഹനുമാനാണ് ഇത് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വീര്യം ആ ധൈര്യം എത്രയാണെന്ന് നോക്കൂ. പവനസുത വചനം ഇതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിടിനാൻ. ഇവിടെ നിശിചരൊരുവരായുധപാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. ഇവിടെ ആരുമില്ലേ ആയുധപാണികളായിട്ടുള്ള രാക്ഷസർ എന്ന് എല്ലാവരെയും നോക്കി ചോദിക്കുകയാണ്. നിങ്ങൾ എന്നെ പറയും, എന്താ ആയുധപാണികളല്ലേ നിങ്ങളൊക്കെ, എന്താ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നതെന്നാണ് ചോദ്യം. അതുപൊഴുതിലൊരുവൻ അവനോടടുത്തിടിനാൻ അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ. അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവിൻ. അവനെ വയമിവിടെ വിരവൊടു കൊന്നിടിനാൽ എങ്ങനെ അങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണം അതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജ വചനേന താൻ എങ്കിൽ അതങ്ങനെ ചെയ്യുന്നു ചൊല്ലിനാൻ. അപ്പോ ഒരുവൻ ആയുധപാണിയായി ഹനുമാൻ സ്വാമിയെ കൊല്ലാൻ പോലെ കുതിച്ചപ്പോ വിഭീഷണൻ തടഞ്ഞുകൊണ്ട് ആ ധർമ്മം പറഞ്ഞു കൊടുത്തു. ദൂതന്മാരെ കൊല്ലാറില്ല, അത് അധർമ്മമാണ്. അതുകൊണ്ട് ഇവനെ എന്തെങ്കിലും അടയാളപ്പെടുത്തി അയക്കുന്നതാണ് നല്ലത്. അവനെ അയച്ചില്ലെങ്കിൽ അവനെ അയച്ച ആളെ എങ്ങനെ അറിയും എന്നാണ് ചോദ്യം. വാത്മീകരാമായണത്തിൽ വളരെ വിശദമായിട്ടുള്ള ഒരുപാട് ന്യായങ്ങള് വിഭീഷണൻ നന്നായിട്ട് പറയുന്നുണ്ട്. അയച്ചവരെയാണ് കൊല്ലേണ്ടത്, അല്ലാതെ വന്നവനെ അല്ല. ഇത് വെറും ഒരു ദൂതനാണ്, പോസ്റ്റ്മാനാണ്. പോസ്റ്റ്മാൻ എന്തുകൊണ്ട് തന്നാലും അതിന്റെ ആരാണോ അയച്ചത് അവർക്കുള്ളതാണ്, അതിന്റെ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് അവനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞത് വിഭീഷണനാണ്.
അങ്ങനെ രാവണൻ അതിൽ നിന്ന് പിൻവാങ്ങി. രാവണനെ നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അങ്ങയുടെ യശസ് കളയരുത്, അങ്ങയുടെ കീർത്തി കളയരുത്, ഈ സഭയില് ഒരു ദൂതൻ വന്നിട്ട് കൊന്നുകളഞ്ഞു എന്നുള്ളത് അങ്ങ് ഇത്രയും കാലം ഉണ്ടാക്കിയ സർവ്വ യശസ്സിനെയും കളഞ്ഞു കുളിക്കും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞതായ സമയത്താണ് അതിൽ നിന്ന് പിൻവാങ്ങിയത്. ഇനി അതാ ഹനുമാൻ സ്വാമിയെ അവയവ എന്താ പറയുക വൈകല്യം വരുത്താനായിക്കൊണ്ട് വാലിൽ തീ കൊളുത്താൻ തീരുമാനിച്ചു. അതിന്റെ കഥയാണ് ഇനി ലങ്കാദഹനം. വദനമപി കരചരണമല്ല സൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ സൗര്യമാകുന്നു. മുഖമോ കയ്യോ കാലോ അല്ല വാനരന്മാർക്ക് സൗര്യം, വാലിലാണ് സൗര്യം എന്നാണ്. വയമതിനു ചടിതി വസനേന വാൽവേഷ്ടിച്ചു വന്നി കൊളുത്തി പുറത്തിലെല്ലാടവും രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിളദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളേ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. വസനം കൊണ്ട് വസ്ത്രം കൊണ്ട് അവന്റെ കാലിനെ വാലിനെ ചുറ്റിയിട്ട് അതിൽ തീ കൊളുത്തിയിട്ട് എല്ലായിടത്തും കൊണ്ടു നടന്ന് കള്ളൻ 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 രാത്രിയിൽ വന്ന കള്ളൻ എന്ന് ഇവനെ അവമാനിക്കാനായിട്ട് പറഞ്ഞു. കുലഹതകനിവനറിക നിസ്തേജനെന്നു തൺകൂട്ടത്തിൽ നിന്നു നീക്കിടും കവികുലം. വാലും ദഹിച്ച് വാലില്ലാതെ കുരങ്ങന്മാരുടെ കൂട്ടത്തിലേക്ക് തിരിച്ചു ചെന്നാലോ, അയ്യോ അവൻ നമ്മുടെ വംശത്തിന് നാശം ഉണ്ടാക്കിയവനാണ്, കുലഹതകനാണ്, അവമാനം ഉണ്ടാക്കിയവനാണ്, അവൻ ഒരു തേജസ്സുമില്ല എന്ന് പറഞ്ഞ് വാനരന്മാരൊക്കെ ഇവനെ കൂട്ടത്തിൽ നിന്ന് തള്ളി നിർത്തും, ഒറ്റപ്പെടുത്തും, ഭ്രഷ്ട് കൽപ്പിക്കും, അങ്ങനെ അവമാനിക്കണം അവനെ എന്നാ പറഞ്ഞത്. ദശവദന വചനമിതു കേട്ടു രക്ഷോകുലം ദീനത കൈവിട്ടു വാതാത്മജന്റെ വാൽ തിലരസഹൃദാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരേ. രാവണന്റെ വാക്കുകൾ കേട്ട് രാക്ഷസന്മാര് വസ്ത്രങ്ങളെ കൊണ്ട് തിലരസ ഘൃതാദി സംസിക്തം, തിലരസം തൈലം എണ്ണ നല്ലെണ്ണ, ഘൃതം നെയ്യ്, അപ്പൊ ഇതൊക്കെ കൊണ്ട് സംസിക്തമായിട്ട് അതിലൊക്കെ നനച്ച സേചനം ചെയ്തതായിട്ടുള്ള വസ്ത്രങ്ങളെ കൊണ്ട് തെരുതെരെ ചുറ്റുന്നുണ്ട് അദ്ദേഹത്തിന്റെ വാലിൽ. അതുലബലൻ അചലതരം അവിടെ മറുവീടിനാൻ അത്യായത സ്ഥൂലമായി ഹനുമാൻ സ്വാമി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന അചല സമാനം അചലതരം പർവ്വതം പോലെ കടന്നു കൊടുത്തു. വാലോ സ്ഥൂലമായി എന്നാണ്, വലുതായി വണ്ണം വെച്ചു നീളവും വെച്ചു, എത്ര വസ്ത്രം ചുറ്റിയാലും തികയുന്നില്ല എന്നായി. അതാണ് വസനഗണമഖിലവും ഒടുങ്ങി ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും നിഖില നിലയണ നിഹിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞു കൊണ്ടുവന്നു ചുറ്റിയിടിനാർ. അവിടെ ലങ്കയിലുള്ള വസ്ത്രങ്ങൾ പട്ടുവസ്ത്രങ്ങൾ നിഹിതങ്ങളായത് എന്ന് വെച്ചാൽ പട്ടി പെട്ടിയിലും മറ്റൊക്കെ എടുത്തു വെച്ചിരുന്നതൊക്കെ എടുക്കേണ്ടി വന്നു, എല്ലാം കൊണ്ടുവന്ന് ചുറ്റി. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നേടിനാർ തിലജകൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യ പട്ടാംശുഖജാലവും ചുറ്റിനാർ നികൃതി പെരുതിവനു വസനങ്ങളിൽ ഒന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങിയത ശേഷവും. ഇവന്റെ പരാക്രമം വലുത് തന്നെയാണ്, ഇനി വസ്ത്രങ്ങളൊന്നും ബാക്കിയില്ല, സ്നേഹവും ഒടുങ്ങി. സ്നേഹം എന്ന് പറഞ്ഞാൽ എണ്ണ, എണ്ണയും നെയ്യും ഒക്കെ ശേഷിച്ചതൊക്കെ കഴിഞ്ഞു, ഇനി ഒന്നും ബാക്കിയില്ല, എല്ലാം കഴിഞ്ഞു എന്ന് പറയണ. അലമലമിതമല നിവൻ എത്രയും ദിവ്യൻ ഇതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. മതി മതി, അയ്യോ അയ്യോ, ഇതാർക്കാണ് ഈ വേണ്ടാത്തതൊക്കെ തോന്നിയത്, നമ്മുടെ നാശത്തിനാണ് എന്ന് ചിലർ കാണുന്നവര് വിളിച്ചു പറയുന്നുണ്ട്. അനലമിഹ വസനമിതിൽ വസനമിതി അനലമിനി
വാലധിക്യാശു കൊള്ളുത്തുവിൻ വൈകരുതേതുമേ. ആ വസനം ഇതിന്, ആ വസ്ത്രത്തിന് അനലം, അഗ്നിയെ അനലം എന്ന് പറഞ്ഞാ മതിയാക്കണ്ട, കത്തി കത്തിച്ചോളൂ എന്നർത്ഥം. അലത്തിന്റെ ഓപ്പോസിറ്റ് അനലം, അഗ്നിയുടെ പര്യായവും അനലം. രണ്ടു പ്രാവശ്യം അനല ശബ്ദം പ്രയോഗിച്ചു രണ്ടർത്ഥത്തില്. അഗ്നിക്ക് അനലൻ എന്ന് പേര് വരാൻ കാരണവും മതിയാവാത്തവൻ എന്നതുകൊണ്ടാണ്. അലംന വിദ്യതേ ഇതി അനലഹ, എന്ത് കൊടുത്താലും തന്നോളൂ തന്നോളൂ പറയും. മതി എന്ന് പറയുന്ന ആളല്ലാര്, അഗ്നി. അതുകൊണ്ടാണ് അനലൻ എന്ന് പറയുന്നത്. അലംന വിദ്യതേ, മതി മതി എന്ന് പറയുന്ന ആളല്ല. അപ്പൊ നല്ലോണം കൊളുത്തിക്കോളൂ, മതിയാവോളം കൊളുത്തിക്കോളൂ ആ വാലതില് എന്ന് പറഞ്ഞു. പുനരവരുമതുപൊഴുതുതീകൊളുത്തിടിനാർഗ്രദേശേ പുരന്തരാരാധികൾ, പുരന്തരന്റെ ആരാധികൾ, ഇന്ദ്രന്റെ ശത്രുക്കൾ, ആ രാക്ഷസന്മാര് തീ കൊളുത്തി. ബലസഹിതമബലമിവ രച്ചു ഖണ്ഡം കൊണ്ടു ബദ്വാ ദൃഢതരം ധൃത്വാ കപിവരം കിതവമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവം അരംഗത്വാ പുറപരം പറകളെയും ഉടനുടൻ അറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനും അതികൃശരീരനായിടിനാൻ പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു ബലമുടവൻ അതിചപലം അചലനിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. അപ്പോ അവരെല്ലാവരും ഇവനെ ഒരു അബലൻ എന്ന് കരുതിക്കൊണ്ട്, ഇവൻ ഒന്നിനും കൊള്ളാത്തവനാണ്, ഇവൻ ബന്ധനസ്ഥനാണെന്ന് കരുതി വീണ്ടും അവര് രജ്ജുഖണ്ഡം കൊണ്ട് കയറുകളെ കൊണ്ട് അവന്റെ മേലെ പാശങ്ങൾ കൊണ്ട് ബന്ധിച്ചു. എന്നിട്ട് അവര് സ്വയം കള്ളന്മാരാണ്, കിതവമതികൾ, മായാവികളാണൊക്കെ. എന്നിട്ടും ഇവനെ ഹനുമാനെ എന്ത് വിളിച്ചു പറഞ്ഞു, കള്ളൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് കൃത്വാ ആരവം അരംഗത്വ ആ ആരവത്തെ ചെയ്തുകൊണ്ട് നല്ലതുപോലെ സഞ്ചരിച്ചുകൊണ്ട് ആ പുരവരം മുഴുവൻ, ലങ്കാപുരം മുഴുവൻ സഞ്ചരിച്ചു എന്നാണ് അർത്ഥം. വലിയ വലിയ പെരുമ്പറകളും മുഴക്കിക്കൊണ്ട് പടിഞ്ഞാറ് ഗോപുരദ്വാരത്തിൽ ചെന്നു. ആ സമയത്ത് ഹനുമാൻ സ്വാമി പവനജൻ അതികൃശരീരനായിടിനാൻ, തന്റെ ശരീരത്തെ ഒന്ന് നല്ലോണം ചെറുതാക്കി, ചെറുതാക്കിയപ്പോഴോ ചുറ്റിയിരുന്ന കയറൊക്കെ ലൂസായി. പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു, പിന്നെ ഒന്ന് കുതിച്ചു ചാടി ഒരു പർവ്വതം പോലെയായിട്ട്. ബലമുടവൻ അതിചപലം അചലനിഭഗാത്രനായി, അചലനിഭഗാത്രനായി പർവ്വതം പോലെയുള്ള ശരീരത്തോടെ അവൻ മുകളിലോട്ട് പൊങ്ങി ബന്ധവും വേർപെട്ടു മേൽപോട്ട് പൊങ്ങിനാൻ. എവിടെ? ചരമഗിരി ഗോപുരാഗ്രേ, ചരമഗിരി അസ്തമയഗിരി എന്ന് വെച്ചാ പടിഞ്ഞാറ് ദിക്ക് എന്നർത്ഥം. ഇപ്പൊ പടിഞ്ഞാറുള്ള പശ്ചിമ ഗോപുരത്തിന്റെ മുകളിലേക്ക് വായുവേഗേന ചാടിയിടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. തന്നെ ചുമന്നുകൊണ്ട് നടന്ന രാക്ഷസന്മാരെയൊക്കെ ആ ഒറ്റ ചവിട്ടിന് തന്നെ കൊന്നിട്ടാണ് പോയത്. ഉളുപതിയൊടുറസുമടവുയരമിയലുന്ന രത്നോത്തുങ്ക സൗദാഗ്രമേറിമേ വീടിനാൻ, ആ രത്ന ഉത്തുങ്ക സൗദം, ആ എന്താ പറയാ ഗോപുരദ്വാരം, അതിന്റെ മുകളില് കയറി ഇരുന്നു എന്നർത്ഥം. അതെങ്ങനെയുള്ളതാണ് ഈ സൗദം? ഉടുപതിയോട് ഉരസും അടവ് ഉയരമിയലുന്ന, ഉടുപതി ചന്ദ്രനാണ്, അപ്പൊ ചന്ദ്രനെ മുട്ടുന്നത് പോലെ ഉയർന്നു നിൽക്കുന്നതാണ് ഈ ലങ്കയിലെ പശ്ചിമദ്വാരം, ഈ ഗോപുരം. അതിന്റെ മുകളിലേക്ക് കയറിയിരുന്ന് വിലസുകയാണാണ്. ഉദവസിത നികരമുടൻ ഉടനുപരി വേഗമോട് ഉൽപ്ലുത്യ പിന്നെയും ഉൽപ്ലുത്യ സത്വരം കനകമണിമയ നിലയമഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും.
അദ്ദേഹം വേഗം വേഗം ചാടി ചാടി ഉൾപ്ലുത്യ ആ കനകമണിമയ നിലയം മുഴുവനും വായുപുത്രനായിട്ടുള്ള ആഞ്ജനേയ സ്വാമി എല്ലാ ഭാഗത്തും വായു മറ്റേ അഗ്നി കൊണ്ട് കത്തിച്ചു എല്ലാ ഭാഗത്തും വർദ്ധിച്ചത് അഗ്നിയും നൃത്തം പ്രകൃതി ചപലതയോടവൻ അചലമോരോ മണിപ്രാസാദ ജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ ഗജതുരകരത ബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യകർമ്മ്യങ്ങളും അനലശികകളും അനിലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തദാം വലിയ വലിയ മാളികക്കൂട്ടങ്ങളെല്ലാം ചുട്ടു തുടങ്ങി പ്രകൃതി ചപലതയോട് എന്ന് പറഞ്ഞിട്ട് വാനര സ്വഭാവത്തോടുകൂടെ ചാടി നടന്നുകൊണ്ട് എല്ലാ മാളികകളെയും കത്തിച്ചു കളഞ്ഞു മനോഹരങ്ങളായിട്ടുള്ള രമ്യഹർമ്മ്യങ്ങള് എല്ലാം അതുപോലെ നാലംഗ സൈന്യം അതാണ് ഗജം തുരകം രഥം ബലം രഥബലം പദാതി പദാതി എന്ന് പറഞ്ഞ കാലാൾ സൈന്യം രഥബലം രഥസൈന്യം ഗജം ആന ആനകളുടെ കൂട്ടം തുരകം കുതിര ആനതേർ കാലാൾ കുതിരപ്പടകളുള്ളതായിട്ടുള്ള നാല് പക്തികള് എല്ലാം നശിപ്പിച്ചു എല്ലാറ്റിനെയും കത്തിച്ചു എന്നാണ് ആ അനലശികകളും അഗ്നിശികകളും അനിലസുത ഹൃദയവും ആഞ്ജനേയസ്വാമിയുടെ ഹൃദയവും തെളിഞ്ഞ് നല്ലോണം തെളിഞ്ഞ പൊങ്ങുകയാണ് ആകാശത്തേക്ക് അഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ എന്നാണ് വിഷ്ണുലോകത്തിലേക്ക് ഉയർന്നുയർന്നുയർന്ന് ഹനുമാൻ സ്വാമിയുടെ മനസ്സുകൊണ്ട് അദ്ദേഹം ഭഗവാനെ പ്രാപിച്ചു അഗ്നി നേരെ മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നർത്ഥം വിഭുതപതിയോടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹമികാധിയ പാവകജ്വാലകൾ അമ്പരത്തോളം ഉയർന്നു ചെന്നു മുത വിഭുതപതി ഇന്ദ്രൻ അപ്പൊ ദേവലോകത്ത് ചെന്ന് ഇന്ദ്രനോട് ഈ രാവണന്റെ ലങ്ക മുഴുവൻ കത്തിച്ചു എന്ന് പറയാനായിക്കൊണ്ട് നിശിചരാലയം വെന്തോരു വൃത്താന്തം എല്ലാം അറിയിച്ചു കൊള്ളുവാൻ പാവകജ്വാലകള് അഹമഹമികാദിയ ഞാനാദ്യം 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 എന്ന് പറയും പോലെ ഓരോ ജ്വാലകളും മുകളിലോട്ട് കുതിക്കുകയാണ് ആ സ്വർഗത്തിലുള്ള ഇന്ദ്രനോട് ചെന്ന് പറയാനെന്ന് തോന്നും എന്നർത്ഥം ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചിതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം ഇവിടെ ലോകങ്ങളിലുള്ളതായിട്ടുള്ള സകല രത്നങ്ങളെ കൊണ്ടും വളരെ ഐശ്വര്യപൂർണമായിട്ടുള്ളതാണ് ലങ്ക എല്ലാ രത്നങ്ങളും നിറഞ്ഞിരിക്കുന്നതാണ് ഇപ്പതാ അനിലസുതൻ അതിനെയൊക്കെ ദഹിപ്പിച്ചു എല്ലാ രത്നങ്ങളും ദഹിപ്പിച്ചു എങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം എന്ന് ഇത് രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കാം ഭൂതി എന്ന് പറഞ്ഞാൽ ഭസ്മം എന്നും അർത്ഥമുണ്ട് വിഭൂതി എല്ലായിടം ഭസ്മമായി തീർന്നു അപ്പൊ രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള മാളികകളൊക്കെ തന്നെ ഭസ്മം പോലെ ചാരമായി തീർന്നു മറ്റൊരർത്ഥത്തിൽ പിന്നീട് രാവണന്റെ കഴിവ് കൊണ്ട് വീണ്ടും എല്ലാം പുനഃസൃഷ്ടിച്ചു കാരണം മയനാണ് അവിടുത്തെ ശില്പി മായാവിയാണ് അദ്ദേഹത്തിന് വീണ്ടും അതുപോലെയൊക്കെ പുനർനിർമ്മിക്കാനുള്ള സാമർത്ഥ്യം ഉണ്ട് അപ്പൊ അതുകൊണ്ട് ഭൂതി പരിപൂർണമായി വന്നിതു ലങ്കയും എന്നത് അങ്ങനെയും വ്യാഖ്യാനിക്കാം ദശവദന സഹജഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരികേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുലപതി പ്രിയഭൃത്യനാം മാറുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണ മന്ദിരം ദശവദന സഹജന്റെ എന്ന് വെച്ചാൽ വിഭീഷണന്റെ മന്ദിരം മാത്രം രക്ഷിച്ചുകൊണ്ടാൻ എന്നാ പറയുന്നത് ബാക്കിയുള്ള മന്ത്രിമാരുടെയും സേനാനായകന്മാരുടെയും എല്ലാ പ്രമുഖന്മാരുടെയും മാളികകളൊക്കെ മാരുതി കത്തിച്ചു പക്ഷെ വിഭീഷണന്റെ മന്ദിരത്തെ ബാക്കി വെച്ചു കനകമണിമയ നിലയ നികരമതു വെന്തോരോ കാമിനി വർഗം വിലാപം തുടങ്ങിനാർ
ആ രത്നമയം അതുപോലെ സ്വർണമയമായിരിക്കുന്ന മാളികകളൊക്കെ കത്തി നശിക്കുമ്പോൾ അവിടെയുള്ള സ്ത്രീകളുടെ വിലാപമാണ് ഇവിടെ എടുത്തു പറയുന്നത്. ചികുര ഭര വസന ചരണാദികൾ വെന്താശു ജീവനം വേർപെട്ടു ഭൂമൗപദിക്കയും. അവരുടെ ചികുരഭരം തലമുടിക്കെട്ട് അതുപോലെ വസനം വസ്ത്രം ചരണം കാലുകള് മുതലായതൊക്കെ വെന്ത് ജീവൻ വേർപെട്ട് ഭൂമിയിൽ പതിക്കുന്നുണ്ട് പലരും. ഉടലുരുകി ഉരുകിയുടൻ ഉഴറി അലറിപ്പാഞ്ഞും ഉന്നതമായ സൗധങ്ങളിലേറിയും. ശരീരം വെന്ത് ദഹിക്കുന്നുണ്ട് അതുകൊണ്ട് ദുഃഖം കൊണ്ട് ഓടുകയാണ് എന്നിട്ട് വലിയ വലിയ മാളിക മുകളിലൊക്കെ കയറുന്നുണ്ട്. ദഹനൻ ഉടൻ അവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. ദഹനൻ അഗ്നി അഗ്നി അവിടേക്കും എത്തും. മുകളിലോട്ട് കയറുന്തോറും അഗ്നി മുകളിലോട്ട് പോകുന്ന ആളാണ്. എവിടെയെങ്കിലും കെട്ടിടങ്ങളിൽ തീ പിടിച്ചാൽ നമ്മൾ മുകളിലോട്ടല്ല കയറേണ്ടത്, താഴോട്ടാണ് ഇറങ്ങേണ്ടത്. കാരണം അഗ്നി എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ മുകളിലോട്ട് പോകുന്നവൻ എന്നാണ്. അഗ്രേ നയതി, മുമ്പിലേക്ക് പോകുന്നവൻ മുകളിലോട്ട് പോകുന്നവൻ എന്നൊക്കെയാണ് അതിനർത്ഥം. എല്ലാവർക്കും വഴി കാണിക്കാൻ മുമ്പേ നടക്കുന്നവനാണ് അഗ്നി. അതുപോലെ മുകളിലോട്ട് പോകുന്നവൻ മുകളിലോട്ട് നയിക്കുന്നവനാണ്, ഊർധ്വം ഗമിക്കുന്നവനാണ്. അഗ്നിജ്വാലകൾ ഒരിക്കലും താഴോട്ടല്ല പോവുക, മുകളിലോട്ട് മാത്രമാണ്. അപ്പൊ നമുക്ക് അഗ്നിയുടെ താഴെ ചൂടുണ്ടാവില്ല, മുകളിലാണ് ചൂട്. ഇവിടെ എല്ലാവരും മുകളിലേക്ക് ഭ്രമം കൊണ്ട് ഓടിക്കേറി, അവിടെ അഗ്നി എത്തി, അവിടെ നിന്നെല്ലാം ദഹിച്ച് താഴേക്ക് വീണു. അവരുടെ നിലവിളികൾ പറയുന്നു. മമ തനയ രമണ ജനക പ്രാണനാഥ മാമകം കർമ്മമയോ വിധി ദൈവമേ. എന്റെ മോനെ രമണ, എന്റെ പ്രിയതമാ, എന്റെ അച്ഛാ, എന്റെ പ്രാണനാഥ എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും നിലവിളിക്കണ്ട. നമ്മുടെ കർമ്മം വന്നല്ലാതെ എന്താ ചെയ്യാ? മരണമുടനുടലുരുകി മറുകി വരുക വരികെന്നതും മാറ്റുവാനാരുമില്ലയ്യോ ശിവ ശിവ. ഈ ശരീരം ഇങ്ങനെ ഉടലുരുകി ദഹിച്ചു പോകുന്നതിനെ തടയാൻ ആരും കാണാനില്ലല്ലോ. ദുരിതമി ദുരജനി ചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതിനേ തുമേ. ഈ ദുരിതം നമ്മളൊക്കെ അനുഭവിക്കാൻ കാരണം ഈ രാവണന്റെ പണിയാണ്. അതാണ് രജനിചര വര വിരചിതം. രജനിചരന്മാരിൽ വരനായ രാവണനാൽ വിരചിതമാണ്, അതിനെ തുടർന്ന് പറയുന്നുണ്ട്. വേറൊരു കാരണമില്ല. പരധനവും അമിത പരദാരങ്ങളും ബലാൽ പാപിത ശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോ അരികിൽ അനുചിത മതു മതേന ചെയ്വീടായി വീണാരും അതിന്റെ ബലമിതു നിർണയം. നമുക്കുള്ള ഉപദേശം കൂടിയാണ് ഇടയില്. ആരെങ്കിലും പരധനവും അമിത പരതാരങ്ങളും മറ്റുള്ളവരുടെ ഭാര്യമാരെയും ബലാൽ പാപി ദശാസ്യൻ പരിഗ്രഹിച്ചാൽ അതിന്റെ അത് അനുചിതമായിട്ടുള്ള കർമ്മമാണ്, അതിന്റെ ഫലമാണിത്. അതുകൊണ്ട് ആരും അഹങ്കാരം കൊണ്ട് മതേന ചെയ്വീടായി വീണാരും. ലോകത്തിൽ ആരും ഈ പണി ചെയ്യരുത് എന്നാണ്. മനുജ തരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കുമാപത്തായതിങ്ങനെ. ഈ മഹാപാപിയായ രാവണൻ ഒരു മനുഷ്യ സ്ത്രീയെ കാമിച്ചതിന്റെ ഫലമായിട്ട് ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ കഷ്ടപ്പെടാറായി എന്നാണ്. സുഹൃത ദുരിതങ്ങളും കാര്യാകാര്യ കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ദുതജനം. അപ്പൊ എന്താണ് നല്ല കാര്യങ്ങള്, എന്താണ് അരുതാത്തത്, എന്താണ് ധർമ്മം അധർമ്മം, ഇതെല്ലാം വേണ്ടതുപോലെ വിചാരം ചെയ്ത് വേണം വിവേകമുള്ളവർ ചെയ്യാൻ, അല്ലെങ്കിൽ ആപത്ത് വന്നു ചേരും. മദന ശര പരവശതയോടു ചപലനായിവൻ മഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമുടനുദിനമണഞ്ഞു പിടിച്ചതികാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ അവർ മനസി മരുവിന തപോമയ പാവകൻ അദ്യ രാജ്യേ പിടിപെട്ടിതു കേവലം. അപ്പൊ ഇവൻ ഇവന്റെ മദനപരവശത കൊണ്ട് കാമപീഡ കൊണ്ട്
ഇവൻ എത്രയോ സ്ത്രീകളെ പിടിച്ചു, അവരുടെയൊക്കെ ഉള്ളിലുള്ളതായിട്ടുള്ള അഗ്നി, അവരുടെ അവർ മനസ്സി മരുവിന് തപോമയ പാവകൻ, അവരുടെ തപസ് എന്ന് പറഞ്ഞാൽ ദുഃഖം തന്നെയാണ്. ആ ദുഃഖമാകുന്ന അഗ്നിയാണ് ഇന്ന് ഇവിടെ പിടിപെട്ടിരിക്കുന്ന രാജ്യത്ത് പിടിപെട്ടിരിക്കുന്നത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞു. നിശിചരികൾ ബഹുവിധമോരോന്നേ പറകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണമിഹ കിമിതി പല വഴിയുമുടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരേഷ്ടദൂതൻ ത്രിയാമാചര രാജ്യം എഴുന്നൂറു യോജനയും ക്ഷണാൽ സരസ സരസ ബഹുവിഭവ ബഹുവിഭവയുത ഭോജനം നൽകിനാൻ സന്തുഷ്ടനായിതു പാവകദേവനും. അപ്പോ കെട്ടിടങ്ങള് മറിഞ്ഞു മറിഞ്ഞു ദഹിച്ചു വീഴുന്നുണ്ട്, ആളുകൾ നിന്ന നിലയിൽ വെന്ത് മരിക്കുന്നുണ്ട്, എവിടെയാണ് ശരണം കിട്ടുക എന്ന് പറഞ്ഞ് പല വഴി ഓടുന്നുണ്ട്, ഓടുന്നതൊക്കെ നേരെ അഗ്നിയിൽ തന്നെ പോയി ചാടുന്നുണ്ട്, പിന്നെ വൃക്ഷങ്ങളെല്ലാം മുറിഞ്ഞു വീഴുന്നുണ്ട്. അങ്ങനെ ആ രാമന്റെ പ്രിയ ദൂതനായിട്ടുള്ള ആഞ്ജനേയസ്വാമി ആ ത്രിയാമാചര രാജ്യം, ത്രിയാമന്മാര് എന്ന് പറഞ്ഞാൽ രാത്രിഞ്ചരന്മാർ തന്നെയാണ്, ത്രിയാമം എന്നാൽ രാത്രിയാണ്, രാത്രിയിൽ പ്രധാനമായിട്ടുള്ളത് മൂന്ന് യാമങ്ങളാണ്, നാല് യാമമാണ് 12 മണിക്കൂർ, അതിൽ 9 മണിക്കൂറാണ് പ്രധാനമായിട്ടുള്ള രാത്രി, അതിനെയാണ് ത്രിയാമം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ചരിക്കുന്നവർ ത്രിയാമാചരന്മാർ. അപ്പോ ആ ത്രിയാമ എന്താ ത്രിയാമാചര രാജ്യം, രാക്ഷസന്മാരുടെ നിശാചരന്മാരുടെ രാജ്യം 700 യോജനയും ക്ഷണം കൊണ്ട് എന്ത് നൽകി? നല്ലൊരു മൃഷ്ടാന്ന ഭോജനം നൽകി. ആർക്ക്? പാവകദേവന്. അഗ്നിഭഗവാൻ ഒരു ഫീസ്റ്റ് കൊടുത്തു. എന്തൊക്കെയുണ്ട് അതില്? സരസ ബഹുവിഭവയുത ഭോജനം, എല്ലാ രസങ്ങളും ഉണ്ട് അല്ലെ. നമ്മള് ഷഡ്രസങ്ങളാണ് നമ്മള് ഭുജിക്കുന്നത്, മധുരം, എരിവ്, പുളി, കയ്പ്, ചവർപ്പ്, ഉപ്പ്, ഇങ്ങനെ 6 രസങ്ങളാണ്. ആ രസങ്ങളൊക്കെ ഉണ്ട് ഇതില്, ഈ കൊടുത്ത ഭക്ഷണത്തില് എന്നർത്ഥം. അങ്ങനെ സരസ ബഹുവിഭവം, ബഹുവിഭവം പല പ്രകാരത്തിലാണ്, വൃക്ഷങ്ങളായിട്ടും ജന്തുക്കളായിട്ടും രാക്ഷസന്മാരായിട്ടും സ്ത്രീകളായിട്ടും വൃദ്ധകളായും കുട്ടികളായും എന്ന് പറഞ്ഞ പോലെ കെട്ടിടങ്ങളായും മരങ്ങളായും പല രീതിയില് ബഹുവിഭവയുത ഭോജനം, നല്ലൊരു ഫീസ്റ്റാണ് ആ പാവകദേവന് നൽകിയത്. അതുകൊണ്ട് അദ്ദേഹം സന്തുഷ്ടനായതു എന്ന് പറയണം. ഇങ്ങനെ അമൃതനിധി തന്നിലേ ലാംഗൂലവും തച്ചു തീ പൊലിച്ചിടിനാൻ, ലഘുതരമായിട്ട് കൂളായിട്ട് വളരെ ലാഘവത്തോടെ ഹനുമാൻ സ്വാമി വന്ന പണി കഴിഞ്ഞു അല്ലെ. നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കഥന പൊട്ടിക്കുന്നവര് ഒരു ചൂട്ടുമായിട്ട് ചെല്ലുന്നത് കാണാം, കഥന കത്തിച്ചു കിടന്ന് കാണാം, അത് കഴിഞ്ഞ് അതിനെ മണ്ണിൽ കുത്തി കെടുത്തുന്നത് കാണാം, കൂളായിട്ട്, അവർക്കൊന്നും സംഭവിക്കില്ല. അപ്പൊ അതുപോലെ ആഞ്ജനേയസ്വാമി ആ ലങ്കയെ മുഴുവൻ കത്തിച്ചതിന് ശേഷം ആ അമൃതനിധിയിൽ എന്ന് വെച്ചാൽ അമൃതം ജലം തന്നെയാണ്, അപ്പൊ ജലനിധിയില് സമുദ്രത്തിൽ കൊണ്ടുപോയിട്ട് തന്റെ ലാംഗൂലം, ലാംഗൂലം വാല, വാലിനെ കൊണ്ടുപോയിട്ട് അണച്ചു തച്ചു തീ പൊലിച്ചിടിനാൻ, ലാംഗൂലവും തച്ച് തീ പൊലിച്ചിടിനാൻ. അപ്പൊ വാലിനെ കൊണ്ടുപോയി വെള്ളത്തിൽ ഒന്ന് മുക്കി, അതോടുകൂടി തീ തന്റെ വാലിലെ തീയൊക്കെ കെട്ടു. അപ്പൊ വന്ന കാര്യം ഗംഭീരമായി. പവന ജനുദഹന നബി ചുട്ടതില്ലേതുമേ പാവകൻ ഇഷ്ടസഖിയായ കാരണം. വായുപുത്രന് ദഹനം ചുട്ടതേ ഇല്ല, അഗ്നി ചുട്ടതേ ഇല്ല, കാരണം പാവകൻ അഗ്നി വായുവിന്റെ കൂട്ടുകാരനാണ്, അവരൊന്നിച്ചാണ്, അവര് പാർട്ട്നേഴ്സാണ് ബിസിനസ്സിൽ. വായുവും അഗ്നിയും ചേർന്ന് കഴിഞ്ഞാൽ എല്ലാം ദഹിക്കും. പതി നിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അവനിതനയാ കൃപാവൈഭവമദ്ഭുതം അത്യന്ത ശീതളനായി തുവന്നിയും. ആ പതിവ്രതയായ പതിനിരതയായ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണയോടെ
അവനിതനയാ കൃപാവൈഭവം അത്ഭുതം. ആ ഭൂമിപുത്രിയായ സീതയുടെ കരുണയുടെ വൈഭവം കൊണ്ടാണ് വന്യയും അത്യന്ത ശീതളനായതു. ഹനുമാൻ സ്വാമിക്ക് നല്ല തണുപ്പായിരുന്നു ഈ അഗ്നി കൊണ്ടുണ്ടായത് എന്നാ പറഞ്ഞത്. രജനി ചരകുല വിപിന പാവകനാകിയ രാമനാമ സ്മൃതി കൊണ്ടു മഹാജനം തനയ ധനകാര മോഹാർത്തരെന്നാകിലും താപത്രയാനലനെ കടന്നിടുന്നു തദഭിമതകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ ഭവതിയതി മനുജ ജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ഭൂത ദൈവാത്മ സംഭൂത താപാപഹം. അപ്പോ രജനി ചരകുല വിപിന പാവകനാകിയ രാക്ഷസന്മാരാകുന്ന കാട്ടിന് അഗ്നിയാണ്, കാട്ടുതീയാണ് എന്ത്? രാമനാമം. ആ രാമനാമ സ്മൃതി കൊണ്ട് എത്രയോ ജനങ്ങള് തനയ ധന ധാര മോഹാർത്തരെന്ന സംസാരത്തിൽ ഭൗതിക സുഖങ്ങളിൽ പീഡിതരാണെങ്കിലും താപത്രയാനലനെ കടന്നിടുന്നു. താപത്രയങ്ങൾ മൂന്ന് തരത്തിലുള്ള താപങ്ങൾ, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവീകം എന്നുള്ളതായിട്ട് മൂന്ന് തരത്തിലുള്ള താപത്തെ, ദുഃഖങ്ങളെ തരണം ചെയ്യുന്നു. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ അവനവനിൽ നിന്നുണ്ടാകുന്നത്, അവനവന്റെ ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള ക്ലേശങ്ങളാണ് ആധ്യാത്മിക ദുഃഖങ്ങൾ. ശരീരത്തിലെ രോഗങ്ങൾ, മനസ്സിന്റെ ദുഃഖങ്ങൾ, വിരഹങ്ങൾ, പീഡകൾ, മാന അപമാനങ്ങൾ മുതലായിട്ടുള്ളത് ഇതെല്ലാം അവനവന്റെ ദുഃഖങ്ങളാണ് ആധ്യാത്മികം. അതുപോലെ ആദിഭൗതികം എന്ന് പറഞ്ഞാൽ ഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്നത്, ചുറ്റുപാടുകളിൽ നിന്നുണ്ടാകുന്നത്, മറ്റു മനുഷ്യരിൽ നിന്നാകാം, മറ്റു ജന്തുക്കളിൽ നിന്നാകാം, വാഹനങ്ങളിൽ നിന്നാകാം, പ്രകൃതിയിലുള്ള ഏതെങ്കിലും കാണാവുന്ന ചരാചരങ്ങളിൽ നിന്നുണ്ടാകുന്നതൊക്കെ. പാമ്പ് കടിച്ചിട്ടാവാം, പോത്ത് കുത്തിയിട്ടാവാം, അല്ലെ, വ്യാഘ്രം കടിച്ചിട്ടാവാം, കള്ളന്മാരിൽ നിന്നാവാം, ഇതൊക്കെ ആദിഭൗതികമാണ്. ഇനി ആദിദൈവീകം എന്ന് പറഞ്ഞാലോ നമുക്ക് നിയന്ത്രണമില്ലാത്ത ഈശ്വരീയ ശക്തികളിൽ നിന്നുള്ളത്, നല്ല പെരുമഴ, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങള്, ഭൂകമ്പങ്ങള്, സുനാമികള്, അതുപോലെയുള്ള കാട്ടുതീകള്, ഇങ്ങനെയുള്ള ഇടിമിന്നല്, ഇതൊക്കെ പ്രകൃതിയിലുണ്ടാകുന്നതാണ്, ഗ്രഹദോഷങ്ങളെ കൊണ്ടുണ്ടാകുന്നത്. ഇതൊന്നും നമുക്ക് നിയന്ത്രണമില്ല, ആർക്കും ഈ ഭൂമിയിൽ ആർക്കും നിയന്ത്രണമില്ല. അത് അമേരിക്കൻ പ്രസിഡന്റ് വിചാരിച്ചാലോ, ഇന്ത്യ പ്രധാനമന്ത്രി വിചാരിച്ചാലോ തടയാൻ പറ്റുന്ന കാര്യങ്ങളെ അല്ല, അത് സംഭവിക്കും. അപ്പൊ അതിനെ ആദി ദൈവീകം എന്ന് പറയും. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് നമുക്ക് താപമുണ്ടാകുന്നത്. ഈ താപത്രയങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നതാണ് രാമനാമ ശക്തി. തദഭിമതകാരിയായുള്ള ദൂതന്നു, ആ രാമന്റെ അഭിമതകാരിയായിട്ടുള്ള, അദ്ദേഹത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവനായ ആ ദൂതനായ ഹനുമാൻ സ്വാമിക്ക് സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ, ഈ പ്രകൃതിയിലുള്ള ഭൂമിയിലുള്ള അഗ്നിയെ കൊണ്ട് അദ്ദേഹത്തിന് സന്താപമുണ്ടാകുമോ? ഇല്ല. അതുകൊണ്ട് നമ്മളൊക്കെ എന്ത് ചെയ്യണം? പരമേശ്വരൻ പാർവതീ ദേവിക്ക് പറഞ്ഞു കൊടുക്കണം. എന്താ പറയണത്? ഭവതീയതി മനുജ ജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ആർക്കെങ്കിലും മനുജ ജനനം ഭുവി സാമ്പ്രതം ഭവതി യതി, ഭൂമിയിലെ ഇപ്പോൾ മനുഷ്യജന്മം ലഭിക്കുന്നു എങ്കിൽ, ഇവിടെ ഭവതി എന്നുള്ളത് ക്രിയാരൂപമാണ്, ഭവിക്കുന്നു എങ്കിൽ, പങ്കജലോചനനെ ഭജിച്ചിടുവിൻ, ഭഗവാനെ, താമരക്കണ്ണനെ, ആ ശ്രീരാമസ്വാമിയെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ഭൂത ദൈവാത്മ സംഭൂത താപാപഹം. ആ ആദിശേഷ ശയ്യയിൽ ശയിക്കുന്നവനായിട്ടുള്ള, ലോകങ്ങൾക്ക് മുഴുവൻ നായകനായിട്ടുള്ള ആ ഭഗവാന്റെ ഭജനം ഈ ഭൂമിയിൽ, ഭുവി ഭൂത ദൈവ ആത്മ സംഭൂത താപാപഹം. എന്താണ് പറഞ്ഞത്? താപത്രയ അപഹം. അതാണ് ഭൂതം, ആദിഭൂതം, അധിഭൂതം, അതിദൈവം, അധ്യാത്മം. അതാണ് ഭൂത ദൈവ ആത്മ സംഭൂതം. ഇങ്ങനെ മൂന്ന് സ്രോതസ്സുകളിൽ നിന്ന് സംഭവിക്കുന്ന
താപങ്ങളെല്ലാം നശിപ്പിക്കുന്നതാണ് ആ ഭഗവത് ഭജനം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് നിർത്താം. ബാക്കി നാളെ തുടരാം. ഹനുമാൻ സ്വാമി ഇനിയും സീതാദേവിയെ ചെന്ന് കാണുന്നു. സീതാദേവിയോട് വീണ്ടും യാത്ര പറഞ്ഞ് പോകുന്നതായിട്ടുള്ള തിരിച്ച് ലങ്കയിൽ നിന്ന് കുതിച്ച് മഹേന്ദ്ര പർവ്വതത്തിലേക്ക് വരുന്ന ആ ഭാഗങ്ങളാണ് നമുക്ക് നാളെ കാണാം. ഇന്ന് സമർപ്പിക്കാം. ഓം പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീ ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണ നിധനം ഏതദ്ധി രാമായണം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതയാഃ പദയേ നമഃ. ശ്രീരാഘവം ദശരഥാത്മജമ പ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹുമരവിന്ദദളായ ദാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജാഡ്യം വാക്പടുത്വം ച ഹനുമത് സ്മരണാത് ഭവേത്. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ഓം ശ്രീ ആഞ്ജനേയ സ്വാമിനേ നമഃ. ഓം നമഃ പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യഃ. ഹരി ഓം. എല്ലാവർക്കും ശുഭരാത്രി. ഇന്ന് ശ്രാവണ പൂർണിമ, ആവണി, ഔട്ടം, എല്ലാ വിശേഷങ്ങളും തികഞ്ഞ ദിവസമാണ്. ഋഷിമാർക്കുള്ള തർപ്പണം ചെയ്യേണ്ട ദിവസമാണ്. നമ്മൾ ഇങ്ങനെയാണ് ഋഷിമാർക്ക് തർപ്പണം ചെയ്യുന്നത്. ഋഷിമാർക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള തർപ്പണം എന്താണ്? അവർ നമുക്ക് തന്ന ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുക, അത് പഠിക്കുക, പഠിപ്പിക്കുക. അതാണ് ഏറ്റവും വലിയ തർപ്പണം. തർപ്പണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തൃപ്തിപ്പെടുത്താനുള്ളതാണ് തർപ്പണം. അവരെ തൃപ്തിപ്പെടുത്തൽ, അവരെ സന്തോഷിപ്പിക്കൽ. അപ്പോൾ വെറുതെ കുറച്ച് വെള്ളം കൊടുത്തതുകൊണ്ട് മാത്രം തർപ്പണമായില്ല, എന്തെങ്കിലും മന്ത്രം ജപിച്ചതുകൊണ്ട് മാത്രം തർപ്പണമായില്ല. അവിടെ നമ്മൾ പ്രതിജ്ഞ ചെയ്യാണ്, സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമതിതവ്യം എന്ന് ശാസ്ത്രം ഉപദേശിച്ചത്. നമ്മൾ ഒരിക്കലും പ്രമാദം സംഭവിക്കാതെ, വീഴ്ച സംഭവിക്കാതെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതായിട്ടൊരു ഒരു പ്രതിജ്ഞ പുതുക്കുന്നതായിട്ടുള്ള ദിവസമാണ് ഇന്നും നാളെയായിട്ട്. ഗായത്രി ജപവും അതുപോലെയുള്ള പ്രായശ്ചിത്ത ജപങ്ങളൊക്കെ ഉണ്ട്. കാമോകാർഷി എന്നുള്ളതായിട്ടുള്ള മന്ത്രം മുതലായിട്ടുള്ളതൊക്കെ ജപിക്കുന്നതൊക്കെ പ്രായശ്ചിത്തമായിട്ടാണ്. ഇതുവരെ കഴിഞ്ഞ ഒരു വർഷം ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള നിത്യകർമ്മങ്ങൾ ചെയ്തില്ല, അല്ലെങ്കിൽ ഗായത്രി മന്ത്രം ചൊല്ലേണ്ടത്രയും ചൊല്ലിയില്ല. ആ കുറവുകളെല്ലാം ഇതവിടെ പ്രായശ്ചിത്തം ജപിച്ചുകൊണ്ട് ഞാൻ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരു പുനർനവീകരണമാണെന്ന്, അതാണ് പൂണൂല് മാറ്റുന്നത്. പുതിയ മനുഷ്യനായി വീണ്ടും നാളെ തൊട്ട് ഗായത്രി മന്ത്ര ഉപാസന ആരംഭിക്കുന്നു. ഗായത്രി ഹോമവും ഗായത്രി മന്ത്ര ജപവും ഒക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെയുള്ള വളരെ വിശേഷപ്പെട്ടതായിട്ടുള്ള ദിവസമാണെന്ന് ഇന്ന് ഞങ്ങള് കാലടിയില് സൗന്ദര്യലഹരി ഉപാസനാ മണ്ഡലിയുടെ നേതൃത്വത്തിലുള്ള സൗന്ദര്യലഹരി പഠനത്തിന്റെ സമർപ്പണം രാവിലെ കഴിഞ്ഞു. ഉച്ചവരെ അവിടെയായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടെ നമ്മുടെ രാമായണ സമർപ്പണം ഉണ്ടായത്. വളരെ ധന്യമായിട്ടുള്ള ദിവസം. ഹരി ഓം. എല്ലാവർക്കും ഒന്നുകൂടെ ശുഭരാത്രി. നാളെ കാണാം. ഇവിടെയുള്ളവരൊക്കെ പ്രസാദം മേടിച്ചിട്ട് പോവാം. ഹരി ഓം.